من ثنيات الوداع وجب الشكر علينا من ثنيات الوداع. സയ്യിദ് അലി ബാഫഖി ഹദങ്ങൾ ദുആക്ക് നേതൃത്വം നൽകുന്നു. ഇലാ ഹളറത്ത് നബിയിനാ വശഫീനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹളറത്ത് അഹ്ലിൽ ഖൈർ അജ്മാഇൻ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാൻ റഹീം. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل بصلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أوصل اللهم ثواب ما قرأناه من القرآن العظيم وما صلينا على النبي صلى الله عليه وسلم هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة حبيبنا محمد صلى الله عليه وسلم وإلى رواه سائر الأنبياء والعلماء والشهداء والصالحين
وإلى أرواح أصحاب البدريين والحديين والحنينيين والخندقيين وسائر الصحابة والكرابة كلهم أجمعين وإلى أرواح سائر أولياء الله تعالى من مشارق الأرض إلى مغاربها أينما كانوا رضوان الله تعالى عن كل واحد منهم أجمعين وإلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وسائر أقاربنا اللهم اجعل ثواب ذلك فداء لنا ولهم من النار اللهم اجعل ثواب ذلك فقاقا لنا ولهم من النار اللهم اجعل ثواب ذلك مونسا لنا ولهم في قبورنا وقبورهم إلى يوم القيامة اللهم يا رب ارحم غربتهم وآمن روعتهم ونفس غربتهم ورفع درجتهم وكلنا ولهم وليا وبنا وبحفيا اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من حفر النيران اللهم بجاههم عافنا وأهلنا من كل بلاء الدنيا ومصيبتها وفتنة كلها وضيقها وعذاب الآخرة اللهم طهر قلوبنا من كل وصف يباعدنا عن مشاهدتك ومحبتك وأمتنا على السنة والجماعة والشوق إلى لقائك يا ذا الجلال والإكرام اللهم إنا نسألك من الخير كله عاجله وآجله ما علمنا منه وما لم نعلم ونعوذ بك من الشر كله عاجله وآجله ما علمنا منه وما لم نعلم ونسألك الجنة وما قرب إليها من قول وعمل ونية واعتقاد ونعوذ بك من النار وما قرب إليها من قول وعمل ونية واعتقاد اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ولا تسلط علينا بذنوبنا من لا يرحمنا اللهم سلمنا وسلم معاهدنا وسلم علماءنا من نافات الدارين اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وعمرا في طاعتك طويلة ربنا تقبل منا دعاءنا ولا تردنا خائبين ببركات هؤلاء الشرفاء المذكورين وبمحض فضلك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين Markaz International Spiritual Conference Welcome Speech Mr. Dr. Abdul-Hakim Azhari Honorable Director Markaz Garden Group of Institutions بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين علماءنا الأفاضل وسادتنا الأعزاء إخوتنا في الله وأخواتنا في الله بريم الله سهودري سهودرين الله سائن لانجوجين كورشانا فارنجوا نيرندد Angi bahasa, nama pendidikan, ipol prosesnya kuti odum, nama kita samsaari gian kadiyum. Pasalnya, aksharan kutegal paranya dudangunna tu, uruway sini selesa mana. Aksharan pendidikan kutegalayum, nama kita pendidik kianda prayam, allah erdu way suvere. Pasalnya, abar paladum pendidikanu, pendidikanu tu, endinggilum kertal, adu pendidik. Kertukunna tu, nalla dagaan, awasaramuriki kodukuga. Ada anu, nama cieyanda tu. Nama kita weightilum. Vitamutjatum, perisaran gelilum, nanlu itu matrame kelkawu,
എങ്കിൽ നല്ലതു മാത്രമേ പഠിക്കുകയുള്ളൂ. സഹറത്തുൽ ഖുർആൻ പൂക്കൾക്ക് ഈ ഉദ്യാനത്തിൽ നല്ലതു കേൾക്കാൻ അവസരം ഒരുക്കി കൊടുക്കുകയാണ്. അവർ ഖുർആൻ കേൾക്കുന്നു, അതവരുടെ മനസ്സിൽ വരുന്നു. സ്വലാത്ത് കേൾക്കുന്നു, അതവരുടെ മനസ്സിൽ വരുന്നു. ആ ഒരു സിസ്റ്റമാണ് സഹറത്തുൽ ഖുർആൻ. മർഗസ് ഗാർഡനിലെ സഹറത്തുൽ ഖുർആനിൽ നിന്ന് ഈ വർഷം യുസിക്യു പൂർത്തിയാക്കിയ കുസുമങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. കോൺവൊക്കേഷൻ എന്ന് പറയുമ്പോൾ അതിനൊരു പാശ്ചാത്യൻ ഗൗണും ഒരു തലയിൽ ചട്ടിപ്പലകയും വയ്ക്കുന്ന ഒരു രീതി സമീപകാലത്ത് നമുക്കിടയിലേക്ക് തന്നെ അറിയാതെ കടന്നു വരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഈ സ്ഥലത്തും നമ്മളതുപോലെ അബദ്ധവശാൽ ചെയ്തു പോയിരുന്നു. തൗബ, അതിൽ നിന്ന് തൗബയാണ് ഇത് ലോകത്തിന് ആദ്യം പഠിപ്പിച്ച ഉമ്മത്തിൻ്റെ രീതി തന്നെ വെച്ചുകൊണ്ട് ടർക്കിഷ് തൊപ്പിയും അറേബ്യൻ സൗബും ധരിച്ചുകൊണ്ട് അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഇസ്ലാമിക് ഖിമാറും ലിബാസും ധരിച്ചുകൊണ്ട് കോൺവക്കേഷൻ ചെയ്യുന്ന ഒരു രീതി ഇൻഷാ അള്ളാ അത് നമ്മളിവിടെ അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് കൂട്ടാളി നേടിയിട്ടുള്ളത്. ഇന്ത്യയിലെ 30 NITകളിൽ ഒന്നാണ് വാറങ്കലിലെ NIT, മദ്രാസിലെ IIT, കൊൽക്കത്തയിലെ IIM, ഇന്ത്യയിലെ വിവിധ ലീഡിംഗ് മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഇന്ന് നൂറാനികൾ PhD ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതേപ്രകാരം നമ്മുടെ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മർക്കസ് ഗാർഡൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഖുർആൻ ആൻഡ് സയൻസ്, ഖുർആനിക പഠനത്തോടൊപ്പം സയൻസ് പഠിക്കുന്ന രീതിയിൽ ആരംഭിച്ചിട്ടുള്ള ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നാഷണൽ ലെവൽ റോബോട്ടിക് ടെക്നോളജി മത്സരത്തിൽ ബംഗളൂരുവിൽ വെച്ച് ഓൾ ഇന്ത്യ തലത്തിൽ 1st place കരഗതമാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം ഇൻഷാല്ലാ അമേരിക്കയിലെ മെഷിൻകാർഡ് സ്റ്റേറ്റിലെ ലോറൻസ് ലേക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് മത്സരത്തിന് വേണ്ടി പോകുന്ന 2 വിദ്യാർത്ഥികൾ നാഹിദ് ആൻഡ് ഫായിസ്, നാഹിദ് ബിൻ അബൂബക്കർ, യഹ്യ ബിൻ അബ്ദുൽ അസീസ്, 2 വിദ്യാർത്ഥികൾക്കും ഈ വേദിയിൽ വെച്ച് ആദരങ്ങൾ നൽകുകയാണ് ഇൻഷാ അള്ളാ. ഈ സ്ഥാപനത്തിൻ്റെ വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ 18 വർഷമായി പഠനകാലത്തു തന്നെ പരിശീലന യാത്രകൾ നടത്തും. ബോംബെയിലേക്കാണ് ആദ്യത്തെ ടീം പോയത്. അവരാണ് ബോംബെയിൽ നിന്ന് നാഥ് ഷെരീഫ് എന്ന് പറയുന്ന സിസ്റ്റം കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അന്ന് തന്നെയാണ് നാലി ഷെരീഫിൻ്റെ മാതൃകകൾ പോക്കറ്റിൽ ചേർക്കുന്ന മാതൃകകൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. നാഥ് ഷെരീഫിൻ്റെ കാസറ്റുകൾ കോഴിക്കോട്ട് കൊണ്ടുവന്ന് ലൈബ്രറിയിൽ കൊടുക്കുമ്പോൾ അത് മാർക്കറ്റിൽ ചെലവാകില്ലായിരുന്നു. പിന്നീട് CD വന്നപ്പോൾ നാഥ് ഷെരീഫ് കേരളീയർ പഠിച്ചു. പിന്നീട് നാഗ്പൂരിൽ, അതിനുശേഷം ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ, ഇപ്പോൾ കടൽ കടന്ന് യാത്രകൾ ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. ഈ കഴിഞ്ഞ വർഷം യാത്ര ചെയ്ത വിദ്യാർത്ഥികൾ മ്യാൻമർ, ബർമ്മയിലെ പീഡിത മുസ്ലിംകളുടെ ഇടയിലേക്ക് ശാന്തിയുടെ ദൂതുമായി ചെന്ന മദീനത്തുന്നൂറിൻ്റെ വിദ്യാർത്ഥികൾ മ്യാൻമർ, നേപ്പാൾ, ശ്രീലങ്ക, മലേഷ്യ, ഇന്തോനേഷ്യ, ഒമാൻ എന്നീ രാജ്യങ്ങളിൽ നടത്തിയ യാത്ര ഒരു പുസ്തകമായിട്ട് ഇവിടെ ദിക്കുകളുടെ വിളികേട്ട് എന്ന് പറഞ്ഞൊരു പുസ്തകം അതിവിടെ പ്രകാശിതമാകുന്നുണ്ട്. അതേപ്രകാരം ഉസ്താദിൻ്റെ അറബിയിലുള്ളൊരു പുസ്തകം കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ചതിൻ്റെ യാ ബുനയ്യ എന്ന് പറഞ്ഞ പുസ്തകം, അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട് പ്രിയപ്പെട്ട കുട്ടികളെ, അത് നാട്ടുകാർക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത് ഇവിടെ ഇന്ന് പ്രസിദ്ധീകൃതമാകുന്നുണ്ട്. മർഗസ് മദീനത്തുന്നൂർ കോളേജിലെ വലിയ
വലിയ ചിന്താ മണ്ഡലത്തിൽ ഉയർന്ന സംഭാവനകൾ നൽകിയിട്ടുള്ള ഫിലോസഫിക്കൽ തലത്തിൽ വളരെ ഉയർന്ന തരത്തിലുള്ള പുസ്തകം തിമസ്കരണങ്ങൾ തമസ്കിരണങ്ങൾ തമസ്കിരണങ്ങൾ എന്ന് പറഞ്ഞ ആ പുസ്തകം മിസ്റ്റർ അൻവർ ഹനീഫ എഴുതിയ പുസ്തകം ഈയടുത്ത് പ്രസിദ്ധീകൃതമാവുകയുണ്ടായി. അത് ഈ സദസ്സിൽ വച്ച് നിങ്ങൾക്കിടയിൽ കാണിക്കപ്പെടും. നാലാമത്തേത് ഷെർമൻ ജാക്സൺ റീഡർ അമേരിക്കക്കാരനായ അദ്ദേഹത്തിൻ്റെ പുസ്തകം അദർ ബുക്സ് പബ്ലിഷ് ചെയ്യുന്ന അദർ ബുക്സിന് ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് ആ ഗ്രന്ഥകർത്താവിൻ്റെ കഴിവിനെയാണ് അംഗീകരിക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ രണ്ട് പുസ്തകങ്ങളും എഴുതിയത്, ഖനപ്പെട്ട പുസ്തകങ്ങൾ എഴുതിയത് എന്നത് എത്രമാത്രം ഖനമുണ്ട് എന്ന് അത് നിങ്ങൾ വായിക്കുമ്പോൾ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ചിലത് വായിക്കുമ്പോൾ മനസ്സിലാകും, ചിലത് വായിക്കുമ്പോൾ മനസ്സിലാകില്ല എന്നും മനസ്സിലാകും. മണിപ്പാൽ യൂണിവേഴ്സിറ്റി, മംഗലാപുരം ഉടുപ്പിയിലെ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിലെ അക്കാഡമിക് ഇന്റേൺഷിപ്പിന് അവസരം ലഭിച്ച അൻവർ ഹനീഫ, അബ്ദുൽ ഫത്താഹ് എന്നീ വിദ്യാർത്ഥികളെയും ഇൻഷാ അള്ളാ ഈ വേദിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ഇൻഷാ അള്ളാ വഴിയെ സംസാരിക്കാം. നമ്മുടെ ബഹുമാന്യരായ നേതാക്കൾ വളരെ തിരക്ക് ഉള്ളവരുണ്ട്, മറ്റു പരിപാടികളിൽ പോകേണ്ടവരെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമുക്ക് പ്രാർത്ഥന നിർവഹിച്ച മർക്കസിൻ്റെ അധ്യക്ഷനും കേരളത്തിലെ ഏറ്റവും പ്രമുഖ സയ്യിദ് കുടുംബത്തിലെ ബാഫഖി കുടുംബത്തിലെ പണ്ഡിത കാരണവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഷാവറയുടെ ഉപാധ്യക്ഷനും തുടങ്ങി ഒട്ടേറെ പദവികൾ അലങ്കരിക്കുന്ന അമീനു ശരീഅ സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ ഈ സ്ഥാപനത്തിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, മഹല്ല് ജമാഅത്തുകൾക്ക് വേണ്ടി ഞാൻ സയ്യിദവർഗളെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ഇൻഷാ അള്ളാ അധ്യക്ഷം വഹിക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ കൂടി മർക്കസിൻ്റെയും എല്ലാം ജനറൽ സെക്രട്ടറിയും ബഹുമാന്യരായ ഉസ്താദ് സുൽത്താനുൽ ഉലമ അവർകൾ തന്നെ ഈ വേദിയിൽ അധ്യക്ഷം വഹിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കരുത്തനായ കാര്യദർശിയും മഅദിൻ അക്കാദമി ചെയർമാനും ആയ ബഹുമാന്യരായ ബദറു സാദാത്ത്, സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങളവർകളാണ് അള്ളാഹുവർക്കെല്ലാം ദീർഘായുസും ആഫിയത്തും സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാ ഈ വേദിയിൽ നമുക്ക് ബഹുമാന്യരായ കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാർ, മർക്കസ് മാനേജർ സി മുഹമ്മദ് ഫൈസി, എസ് വൈ എസ് അധ്യക്ഷൻ ത്വാഹ തങ്ങൾ സഖാഫി, എസ് എസ് എഫ് പ്രസിഡന്റ് റാഷിദ് ബുഖാരി തുടങ്ങിയവരെല്ലാം പ്രഭാഷണം നടത്തും. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇഷാത്ത് ഓർഗനൈസേഷൻ മാനേജർ വി ബീരാൻകുട്ടി ഫൈസി, ഇഷാത്ത് ഓർഗനൈസേഷൻ്റെ പ്രസിഡന്റും മർക്കസിൻ്റെ ഉപാധ്യക്ഷനുമായ സയ്യിദ് അബ്ദുൽ ഫത്താഹ് അൽ അഹ്ദൽ, സയ്യിദ് ജമലുല്ലൈലി ഷറഫുദ്ദീൻ തങ്ങളവർകൾ, നാസർ സഖാഫി ആമുഖ പ്രഭാഷണം നടത്തിയ അബൂബക്കർ കൗസർ സഖാഫി, കണ്ണിയത്ത് ഉസ്താദിൻ്റെ അനുഗ്രഹീത ശിഷ്യൻ ചിയ്യൂര് മുഹമ്മദ് മുസ്ലിയാർ, നമ്മുടെ വിവിധ ഓഫ് ക്യാമ്പസുകളുടെ മാനേജർമാർ, പ്രിൻസിപ്പൽമാർ, മഹല്ല് കാരണവന്മാർ, ഈങ്ങാപ്പുഴ ദാറുൽ ഹിദായ ക്യാമ്പസിൻ്റെ മാനേജറും ജനറൽ സെക്രട്ടറിയുമായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി മലോറത്തെ തങ്ങളവറുകൾ, സഖാഫി തങ്ങളവറുകൾ, സയ്യിദ് അബ്ദുൽ ലത്തീഫ് അഹദൽ അവേലത്ത് തങ്ങൾ, നമ്മുടെ ഈ എസ് എസ് എഫിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ റുബൈദ് സഖാഫി ആവിലോറ, ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളായ വിദേശ കമ്മിറ്റികളുടെ പ്രതിനിധികളായ ഇഖ്തിയാർ അബ്ദുറഹ്മാൻ ഹാജി, കുറുവന്തേരി മൂസ ഹാജി, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
لا حول ولا قوة إلا بالله العلي العظيم. الله أكبر الله أكبر. لا إله إلا الله. اللهم رب هذه الدعوة التامة والصلاة القائمة عطي محمد الوصلة الفضيلة والدرجة الرفيعة بعد المقام المحمول وعدته رزق لأشرعته القيامة إنك لا تخلف الميعاد. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض على ما بين يديهم وما خلفهم ولا يحيطون السماوات والأرض. السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ശബ്ദം ലോകമൊട്ടുക്കും എത്തിക്കുന്നതിൽ സർവസ്വവും സമർപ്പിക്കുന്ന ആൾ ഇന്ത്യ ജമിയത്തുൽ ജനറൽ സെക്രട്ടറി വന്ദന ഷെയ്ഖുന സുൽത്താൻ ഉലമ ഉസ്താദ് അമീനു ശരിയ സാദാത്ത് കുടുംബത്തിലെ കനിഷ്ഠ കാരണവർ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ ഈ സ്ഥാപനം ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുടെ മുന്നേ പോരാളികൾ നിൽക്കുന്ന അസീർ അബ്ദുൽ ഫത്താഹ് തങ്ങൾ, ശ്രീ ഷറഫുദ്ദീൻ ജമലി തങ്ങൾ, ഹജ്ജ് കമ്മിറ്റി ചെയർമാനും വിശ്വപ്രസിദ്ധമായ ജാമിയ മർക്കസുൽ തഖാഫത്തി സുന്നിയുടെ ജനറൽ മാനേജർ ശ്രീ ഉസ്താദ്, വീതിൽ ഉപവിഷ്ടരായ മറ്റ് സാദാത്തുക്കൾ, നേതാക്കൾ, സഹൃദയരായ സഹോദരി സഹോദരന്മാർ, നോളജ് സിറ്റി ഉൾപ്പെടെ നിരവധി പുതിയ പുതിയ സ്ഥാപനങ്ങളുടെ ഹാർട്ടും ബ്രെയിനുമൊക്കെയുമായ പ്രിയപ്പെട്ട ഡോക്ടർ, വിവിധ ഭാഷകളുടെയും ചിന്തകനും ഭാഷാ ബഹുഭാഷാ പണ്ഡിതനുമായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് നേരത്തെ ഉണർത്തി സുഹ്റത്തുൽ ഖുർആന്റെ പ്രാധാന്യം. കുട്ടികൾ ഭാഷകൾ പഠിപ്പിച്ചു പഠിക്കേണ്ടതല്ല, കേട്ടു പഠിക്കേണ്ടതാണ്. വിജയൻ ഓർക്കുന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായ സമയത്ത് മുലപ്പാല് കൊടുക്കാൻ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയെ തിരഞ്ഞെടുത്തത് എന്താണ്? മക്കയിൽ പ്രിയപ്പെട്ട ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മുല കൊടുത്തുകൂടായിരുന്നു? അല്ലെങ്കിൽ മക്കയിൽ തന്നെ ഇഷ്ടംപോലെ മുലപ്പാലുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല? ഏകദേശം 100+ കിലോമീറ്റർ യാത്ര ചെയ്ത് ത്വായിഫിലുള്ള ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ അവരെ ഏൽപ്പിക്കേണ്ട എന്തിന്? ഇന്നും ഇവിടെ നിന്ന് ഏകദേശം മംഗലാപുരത്തേക്ക് എത്തുന്ന ദൂരം ട്രാൻസ്പോർട്ടേഷനും കമ്മ്യൂണിക്കേഷനും എല്ലാം സാർവത്രികമായിട്ടും നമ്മുടെ മക്കളെ കെട്ടിക്കാൻ നമുക്ക് വളരെ പ്രയാസം തോന്നുന്നുണ്ട്. എന്നാൽ ആ പിഞ്ചു ചോര പൈതലിനെ 1493 വർഷം മുമ്പ് എന്തായിരിക്കും അന്നത്തെ സാഹചര്യം? പക്ഷേ ചരിത്രകാരന്മാർ പറയുന്നത് മൂന്ന് പ്രധാന കാരണങ്ങളാണ്. ഒന്ന്, ലിഫസാഹത്തി കലാമിഹി, മലയാള ഭാഷ കോഴിക്കോട്ടുകാരൻ്റെതല്ല മലപ്പുറത്തുകാരൻ്റേത്, മലപ്പുറത്തുകാരൻ്റെയും കോഴിക്കോട്ടുകാരൻ്റെതുമല്ല കാസർഗോട്ടുകാരൻ്റേത്. അതിൽ പല ഭാഷാന്തരങ്ങൾ, പല രൂപ വ്യത്യാസങ്ങൾ കാണാം. അതിൽ ചിലത് നല്ല സാഹിത്യമായിരിക്കും, ചില മോശപ്പെട്ടതായിരിക്കും. എന്നാൽ അറബിയിലും പല നാടുകളിലും പല ശൈലികളിലാണ്. എന്നാൽ ലോകത്ത് ഏറ്റവും സംശുദ്ധമായ അറബി സംസാരിക്കുന്ന പ്രദേശം കബീല, ബനു സഅദ് കബീല, സഅദിയ ഗോത്രം,
ആ ഹലീമത്തു സാലിയ റളിയല്ലാഹു അൻഹയുടെ നാട്, ആ കുടുംബം ഏറ്റവും സംശുദ്ധമായ അറബി സംസാരിക്കുന്നതാണ്. അഷ്റഫൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മിയ, എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ഫസീഹായ കലാമ്, അല്ലാഹുവിന്റെ കലാം കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഫസീഹായ കലാം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അടുത്ത ഈ ലോകത്തോട് വിട പറഞ്ഞ കുഞ്ഞുണ്ണി മാഷ് പാടിയല്ലോ, ജനിക്കുന്ന നിമിഷം തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനായി ഭാര്യ തൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി. കുഞ്ഞുണ്ണി മാഷ് പാടിയത് ജനിക്കുന്ന നിമിഷത്തിന് എൻ്റെ മകൻ ഇംഗ്ലീഷ് പഠിക്കാൻ, ഏറ്റവും നല്ലത് ഇംഗ്ലണ്ടിൽ നിന്ന് ഭാര്യ പ്രസവിച്ചാൽ ആദ്യം തന്നെ കേൾക്കുന്ന ഇംഗ്ലീഷ് പലതുണ്ട്. ഇംഗ്ലണ്ടുകാരൻ്റെ ഇംഗ്ലീഷ് ഏറ്റവും നല്ല പ്രൊണൗൺസിയേഷനാണ്, ഏറ്റവും നല്ല സംശുദ്ധമായ ഭാഷയാണ്. നമ്മുടെ സമസ്തകൾ ജമീത്തുറഹ്മായിയുടെ സ്ഥാപകനായിരുന്ന പരക്കൽ മുല്ലക്കോയ തങ്ങൾ അദ്ദേഹം സുറുൽ അസീസ് ഷാബാൻ 23-നാണ് വഫാത്തായത്. മഹാൻ വഫാത്തായി 87-ാമത്തെ ആണ്ടാണ്. അവർ ദറദിന് ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. മഹാൻ അവർകൾ നല്ല ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. അറബി, ഉറുദു, ഇംഗ്ലീഷ്, ഫാരിസി, മലയാളം, ഇംഗ്ലീഷ് നന്നായി അറിയുമായിരുന്നു. അതുകൊണ്ടാണല്ലോ വരക്കൽ മുല്ലക്കോത്തങ്ങളെ അറക്കൽ അലി രാജ അഡ്വൈസറാക്കിയതും അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റർ ആക്കിയതും ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. മഹാനായ വരക്കൽ മുല്ലക്കോത്തങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചിരുന്നത് അന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന സായിപ്പുമാരോട് സംസാരിച്ച് അവർക്ക് മലയാളം പഠിപ്പിച്ചു കൊടുത്തു, അവരിൽ നിന്ന് ഇങ്ങോട്ട് ഇംഗ്ലീഷ് പഠിച്ചു. അപ്പോൾ എപ്പോഴും ഭാഷ പഠിക്കാൻ ഏറ്റവും നല്ല മാർഗം ചെറുപ്പത്തിലെ നല്ല സംശുദ്ധമായ ഭാഷ, സംശുദ്ധമായ ശൈലി, ഇതാണ് സഹ്റത്തുൽ ഖുർആൻ വേറിട്ട് നിർത്തുന്ന ഏറ്റവും വലിയ സംരംഭം. ചെറുപ്പത്തിൽ അവർ കേൾക്കുന്നത് നല്ല വാക്കുകളായിരിക്കണം. ഞാൻ ഓർക്കുന്നത് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ തൊട്ടടുത്തൊരു കോളനിയായിരുന്നു. ആ കോളനിയിൽ കാക്ക ജ്യേഷ്ഠ സഹോദരൻ ശ്രീ മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങളെ ദറത്തിന് ഉയർത്തി കൊടുക്കണേ അല്ലാ. 4-ാമത്തെ വയസ്സുള്ള സമയത്ത് ആ കോളനിയിൽ ചെന്ന് അവിടുന്ന് കേട്ട എന്തോ ഒരു പദം ഉപ്പായിയുടെ മുമ്പിൽ വന്ന് പറഞ്ഞപ്പോ ഉപ്പാ ഐസാത്ത് എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അങ്ങ് ഇന്ധനത്തിൻ്റെ ഹൈ എന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ വായ കഴുകിച്ച് അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പാടുണ്ടോ, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ചെറുപ്പത്തിലെ എന്താണ് കുട്ടികൾ കേൾക്കുന്നത്, എന്താണ് കുട്ടികൾ ശീലിക്കുന്നത്, അശ്ലീലങ്ങൾ കേട്ടാൽ അവർ അത് കേട്ടു പഠിക്കും, അത് അവരുടെ കല്ലിൽ കൊത്തി വെക്കുന്ന പോലെയായിരിക്കും. ഇവിടെയാണ് സഹ്റത്തുൽ ഖുർആൻ ശ്രദ്ധേയമാകുന്നത്. മറ്റൊരു കാരണം ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഈ സലാമത്തി തബിയത്തിഹി, ചരിത്രകാരന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് മക്ക നമുക്കറിയാം മരുഭൂമിയാണ്, അവിടെ നല്ല ചൂട് അല്ലെങ്കിൽ നല്ല തണുപ്പ്. എന്നാൽ സൗദിയിൽ തന്നെ ഏറ്റവും പ്രകൃതി രമണീയമായ സ്ഥലമാണ് ത്വായിഫ്. എത്രയോ കിലോമീറ്റർ അകലെയാണെങ്കിലും പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന നല്ല പ്രകൃതിയുടെ ഒരു പ്രദേശമാണ് അന്നും ഇന്നും എന്നും ത്വായിഫ്. അപ്പൊ പ്രകൃതി സ്നേഹിക്കുക എന്നത് അൽഹംദുലില്ലാഹ് ഈ കോൺഫറൻസ് കാണുമ്പോൾ വല്ലാതെ സന്തോഷം തോന്നുകയാണ്. ഇവിടെ കോൺഫറൻസുകൾക്കിടയിലും ചെടികളും മരങ്ങളും വൃക്ഷങ്ങളൊക്കെ ഇതെല്ലാം ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം എന്നാൽ മഹാനായ ഖാതിമത്തുൽ മുഹഖിഖീൻ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല തങ്ങൾ നൽകുന്ന ഡെഫിനിഷൻ, വള്ളഉൻ ഇലാഹിയും സായിഖുൽ ജദ്ബിൽ ഉഖൂൽ ഇലാ മാ വ ഖൈറുൽ ലഹും ബിദ്ദാത്. ഇസ്ലാം എന്നതിന്റെ വിപക്ഷ തഅരീഫ് ബുദ്ധിജീവികൾക്ക് മതഭൗതിക സാങ്കേതിക സാമൂഹിക രാഷ്ട്രീയ വ്യാപാര വ്യവസായ അഖില മേഖലകളിലും എല്ലാ നന്മകളും പ്രദാനം ചെയ്യുന്ന ഒരു ഇലാഹിയായ തത്വസംഹിത ഇസ്ലാം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ ധാരാളം പുണ്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വലാസങ്ങൾ പഠിപ്പിച്ചത് ലൗലാ സുബിയാനുൽ ഖുള്ളൾ വശിയോഹും ഖുത്തൾ
وبهائم شيوخ الرقر وبهائم الرقر لهلكة الدنيا لولا سبحان الله ഇതുപോലുള്ള ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങൾ വലകുടിക്കുന്ന കുട്ടികളും അതുപോലെ മേഞ്ഞു നടക്കുന്ന ആട് മാട് കോഴി നായ തുടങ്ങിയ എല്ലാ വസ്തുക്കളും ലഹലക്കത്തി ദുന്യ വബഹായിമ റുത്തൽ വശിയുഹ് റുക്കൽ 80 90 95 100 10 120 ഒക്കെ കഴിഞ്ഞ മൃതന്മാരും മൃതകളും ഉണ്ടായിരുന്നില്ല എങ്കിൽ ലഹലക്കത്തി ദുന്യ ദുന്യാവ് എന്നോ നശിക്കുമായിരുന്നു ദുന്യാവ് തകിടം മറിയുമായിരുന്നു എത്രമാത്രം ശ്രദ്ധേയമായ മഹൽ വചനാണ് ഈ വചനങ്ങളൊക്കെ ഇസ്ലാം ഇതൊക്കെ നൽകിയ സംരക്ഷണം എത്രയാണ് മനുഷ്യേതര ജീവികളിൽ ഏറ്റവും മോശപ്പെട്ട ജീവിയായി കാണുന്നതാണ് നായ എന്ന് പറയുന്നത് ആ പേര് തന്നെ പറയുന്നത് നമുക്കൊരു മോശമായി കാണുന്നു പക്ഷേ ഇസ്ലാം നായക്ക് എത്രമാത്രം അംഗീകാരം നൽകിയിട്ടുണ്ട് സഹീഹുൽ ബുഖാരി തന്നെ കാണാലോ ഒരു സ്വഹാബി നായ ദാഹിച്ച് അവശനായി കണ്ടപ്പോ തൻ്റെ ഹുഫ കാലിനെടുത്ത് വെള്ളം ലഹരി വസ്തുക്കളും നിശിതമായതൊക്കെ കണ്ടുപിടിക്കാൻ പോലീസ് നായാണല്ലോ ഉപയോഗിക്കുന്നത് വീട് കാവലി നിൽക്കാൻ പലപ്പോഴും പോലീസ് നായല്ലേ പലരും ഉപയോഗപ്പെടുത്തുന്നത് അല്ല നമ്മുടെയൊക്കെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വേസ്റ്റ് മാനേജ്മെൻ്റ് വേസ്റ്റ് ട്രീറ്റ്മെൻ്റാണ് വേസ്റ്റ് എന്ത് കാട്ടാൻ പറ്റുന്നുള്ളതാണ് എന്നാൽ നായകളുണ്ടെങ്കിൽ ആ വേസ്റ്റുകൾ ഇലകളും വെച്ചിലുകളും ഒക്കെ വൃത്തിയാക്കി നമ്മളൊക്കെ എത്രയാണ് കഷ്ടപ്പെടുന്നത് മഹാനായ ഹസൻ ബസ്റ റളിയല്ലാഹു തആല തങ്ങള് നായയില് റയ്സു താബിഈനാണല്ലോ ഹസൻ ബസ്റ റളിയല്ലാഹു തആല തങ്ങള് വലിയ 10 ഗുണങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്തെല്ലാം നേട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞാൻ ഈ പറയുന്നത് ലോകത്തെല്ലാ ജീവികളും അല്ലാഹു തആല വിളി സൃഷ്ടിച്ചത് വല്ലാഹു ഖലഖലകും മാ ഫിൽ അർളി ജമീഅ ഏത് സൃഷ്ടിയും അല്ലാഹു തആല പടച്ചെങ്കിൽ വൽ ഖൽഖു കുല്ലുഹും ഇയാലുല്ലാഹ് ലോകത്തെല്ലാ സൃഷ്ടികളും അല്ലാഹുവിന്റെ ആശ്രയിതരാണ് അല്ലാഹുവിനെ സൃഷ്ടിച്ചു പടച്ചത് നമുക്കൊക്കെ വീട്ടില് എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഉണ്ട് പക്ഷേ വാഷ്റൂം മാത്രം വീട്ടിലില്ല എന്തായിരിക്കും നമ്മുടെ അവസ്ഥ ആ വീട്ടിൽ എത്ര ദിവസം താമസിക്കാൻ കഴിയും മാത്രമല്ല ഇന്ന് ബെഡ്റൂമിൽ ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്നത് ബാത്റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് ഏറ്റവും നല്ല വാഷ്റൂമിനാണ് കാശ് ചെലവാക്കുന്നത് വാഷ്റൂമിലുള്ളത് പേര് പോലും പറയാൻ വെറുക്കുന്നു അതുകൊണ്ടാണല്ലോ ഫിഖിന്റെ ഒക്കെ കിതാബുകളിൽ ബാബു ഖളായി ഹാജത്ത് എന്നുള്ള പറഞ്ഞത് അവിടെ മറ്റു പേരൊന്നും പറഞ്ഞില്ലല്ലോ 10, 500, 600 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ 700, 800 കൊല്ലം അതിലൊക്കെ ഫിഖിന്റെ കിതാബുകളില് ബാബു ഖളായി ഹാജത്ത് എന്ന പക്ഷേ അതില്ലാതിരുന്നാൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല അത് നമുക്ക് ആവശ്യമാണ് അപ്പൊ എല്ലാ വസ്തുതിന്റെ അർത്ഥം അത് നമുക്ക് ഇഷ്ടപ്പെടുന്നു എന്നല്ലോ പക്ഷേ അത് വേണ്ടയിടത്ത് വേണം അതിന് കാണിക്കേണ്ട പരിഗണന അതിന് പരിഗണന നൽകുക തന്നെ വേണം ചിലപ്പോഴൊക്കെ കുട്ടികള് നായ കല്ലെടുത്ത് എറിയാറുണ്ട് കാണുന്നിടത്തൊക്കെ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് ഒരു വിഭാഗം നായ കാണുന്നിടത്തൊക്കെ എറിയാം വേറെ വിഭാഗമാണെങ്കിലോ നായ തൊട്ടുപോകാൻ പാടില്ല അപ്പോഴാണ് നമ്മുടെ ഹൈക്കോടതി ഇടപെട്ടത് എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ നമ്മുടെ ഫുഖഹ വണ്ടേ പറഞ്ഞ നായ 3 നാമാണ് എന്ന് അഥവാ നാഫിയായ നായ ദാറായ നായ നാഫി അല്ല ദാറു അല്ലാത്ത നായ ഇത് നമ്മുടെ ഫുഖഹ നേരത്തെ പറഞ്ഞ ഇപ്പോഴാണ് നമ്മുടെ ഹൈക്കോടതി ഇടപെട്ടിട്ട് പറഞ്ഞത് അഥവാ ഒരു തരം നായ ഉണ്ട് പേളിയ നായ കൺസൂ പൊൻ സൂചിയാണെങ്കിലും കണ്ണിൽ തറച്ചാൽ കണ്ണാ വരുന്നത് നല്ല കായ്ക്കുന്ന മരമാണെങ്കിലും വീടിന്റെ മുകളിൽ വീഴുമെങ്കിൽ ആ വൃക്ഷം അല്ല എത്ര വരുമാനമുള്ള തെങ്ങാണെങ്കിലും അവിടെ തെങ്ങിനേക്കാൾ വലുത് വീടാണ് എന്ന പോലെ പേളിയ നായകാണെങ്കിൽ അവിടെ ഇറങ്ങി കൊന്നേ പറ്റൂ ആ നായയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയല്ല അതേ സ്ഥാനത്ത് നാഫിയായ നായ വീടിന്റെ കാവിൽ നിൽക്കുന്ന നായ അല്ലെങ്കിൽ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന നായ അല്ലെങ്കിൽ മറ്റാവശ്യം ഉപയോഗിക്കുന്ന നായ ഒരു കാരണവശാലും അതിനെ ഉപദ്രവിക്കാൻ പാടില്ല നാഫിയും നാറുമല്ലാത്ത നായ
പ്രബലമായ അഭിപ്രായ പ്രകാരം അതിനെയും ഉപദ്രവിക്കാൻ പാടില്ല. അതിനെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ട തന്നെ. അപ്പൊ മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിക്കണം, എല്ലാ വസ്തുക്കളെയും മനുഷ്യൻ സ്നേഹിക്കണം. അതോടുകൂടെ തന്നെ എല്ലാറ്റുപരി മനുഷ്യർ സൃഷ്ടിച്ചു പടച്ച അർഹമുറാഹിമായ അള്ളാഹുനെ മറക്കാൻ പാടില്ല. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാൻ ശരീഫാണ് വരുന്നത്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ റമദാൻ ശരീഫ് നമുക്ക് സമാഗതമാവുകയാണ്. റമദാൻ എന്ന് കേൾക്കുമ്പോഴേക്ക് ഓർമ്മ വരേണ്ടത് റമദാൻ ശരീഫ് സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടുന്നു, നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളും അടക്കപ്പെടുന്നു, ശൈത്താന ചങ്ങല കിടപ്പെടുന്നു. ലാ ഖൈറ ഫീഹി ഇല്ലാ മജ്മൂഉ വലാ ഖൈറ ഫീഹി ഇല്ലാ മദ്ഫൂഉ വലാ ദ്വാഅ ഫീഹി ഇല്ലാ മസ്മൂഉ. റമദാനിൽ ലഭിക്കാത്ത നന്മകളൊന്നുമില്ല, റമദാൻ ദൂരീകരിക്കപ്പെടാത്ത തിന്മകളൊന്നുമില്ല. റമദാൻ എന്തു പ്രാർത്ഥിച്ചാലും ദ്വാഅ ചെയ്താലും അല്ലാഹു തആല സ്വീകരിക്കും. ഇതിനൊക്കെ ഒരു കാരണം ഉണ്ടാകുമില്ല. എന്താണ് ഇതിന് കാരണം? അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അതിന് കാരണം ഒരേ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഈ റമളാനിലാണ് 1453 വർഷം മുമ്പ് പരിശുദ്ധമായ ഫുർഖാൻ ഇറങ്ങിയത്. റമളാൻ 30 ദിവസം ഖുർആൻ ഇറങ്ങിയതിന്റെ പേരിലല്ല. ഞങ്ങളൊക്കെ സമ്മേളനം നടത്താറ് കഴിഞ്ഞ 1978 April 18 ജാമിയ മർക്കസ് തഖാഫത്തുൽ സുന്നിയക്ക് തറക്കല്ലിടാത്ത April 18 ഒരു ദിവസം. ഇന്ന് അല്ലാഹു സുബ്ഹാനഹു തആല ഒരു മാസമാണ് വാർഷികാചരിക്കാൻ റമളാൻ ഒന്നായിട്ട് ഖുർആന്റെ വാർഷികമാണ്. ആ റമളാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവാണ് ലൈലത്തുൽ ഖദ്ർ രാവ്. ഖുർആനിൽ ഖദ്റിന് മാത്രം ഒരു സൂറത്ത്, ഖുർആനിൽ നിസ്കാരത്തിന് സൂറത്തു സ്വലാ ഇല്ല, സൂറത്തു സൗമില്ല, സൂറത്തു സക്കാ ഇല്ല, സൂറത്തുൽ ഖദർ. അത് ലൈലത്തുൽ ഖദറിന്റെ മഹത്വം എത്രയാണ് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണല്ലോ. മാത്രമല്ല അതിൽ മറ്റൊന്നും പ്രതിപാദിച്ചിട്ടില്ല. ലൈലത്തുൽ ഖദർ റംളാനിലാണ്, റംളാൻ 30 ദിവസമാണ്, ആ സൂറത്തിലും 30 വേടാണ്. ഇതിലൊക്കെ എത്രമാത്രം രഹസ്യങ്ങൾ എന്തെല്ലാം ഉൾക്കൊള്ളുന്നു. എന്നാൽ ആ രാവിന് ഇത്രയും പുണ്യം നൽകാൻ കാരണം എന്ത്? അല്ലാഹ് തന്നെ ഖുർആനിൽ പറഞ്ഞു, ഇന്ന അൻസല്ലാ ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് ഖുർആൻ അവതരിക്കപ്പെട്ടത്. ആ ഒരൊറ്റ രാത്രി 83 വർഷത്തെ മഹത്വം. ഇവിടെ ഒന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് പല കല്യാണ കത്തുകളും കിട്ടാറുണ്ട്, അതൊക്കെ 10 രൂപ, 50 രൂപ, 25 രൂപ, 100 രൂപ കത്ത് കിട്ടി. ചിലത് വായിച്ചു, ചിലത് വായിക്കാതെ അത് വേസ്റ്റ് ബക്കറ്റിലിട്ടേക്കും. അതേ സ്ഥാനത്ത് ഒരു കത്ത് കിട്ടി, ആ കത്ത് കണ്ടപ്പോൾ 1000 രൂപ അതിന് വരും എന്ന് കണ്ട ഉടൻ ആലോചിക്കുക, കല്യാണ കത്തിന് 1000 രൂപ ഉണ്ടെങ്കിൽ ആ കല്യാണം എത്ര പ്രോജനായിരിക്കും, ആ കല്യാണത്തിൻ്റെ ഭക്ഷണം എന്തായിരിക്കും, എത്ര ഐറ്റംസ് ആയിരിക്കും. അപ്പൊ ഖുർആൻ ഇറങ്ങിയ മാസം 1453 വർഷം മുമ്പ് ഖുർആൻ ഇറങ്ങിയ രാവിന് 83 വർഷത്തെ പുണ്യം ഒരൊറ്റ രാത്രിക്കുണ്ട്. ആ ഇറങ്ങിയ മാസത്തിന് സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടുന്നുണ്ട്, നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളും അടക്കപ്പെടുന്നുണ്ട്. അവിടെ 100 ഇരട്ടിയും 70,000 ഇരട്ടിയും പ്രതിഫലം ലഭിക്കുന്നുണ്ട്. എന്ത് ചോദിച്ചാലും ഉത്തരം ലഭിക്കും. അപ്പൊ ഖുർആന്റെ മഹത്വം എത്രയാണ്? ഖുർആൻ ഇറങ്ങിയ ഒരു മാസത്തിന് ഇത്രമാത്രം മഹത്വം ഉണ്ടെങ്കിൽ ഖുർആൻ എത്രമാത്രം മഹത്വങ്ങൾ ഉണ്ടായിരിക്കും. ആ ഖുർആൻ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുവെങ്കിൽ, സഹറത്തുൽ ഖുർആൻ പഠിപ്പിക്കുന്നെങ്കിൽ ആ കുട്ടികൾക്ക് എത്ര മഹത്വം ഉണ്ടായിരിക്കും. ഇങ്ങനെ അങ്ങ് ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ ഖുർആൻ ഫളു കലാമില്ലാഹി അലാ ഗൈരിഹി കഫളില്ലാഹി അലാ ഗൈരിഹി, അല്ലാഹുവിന്റെ കലാം ഖുർആനിലെ മഹത്വം എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ അവനക്ക് എത്രമാത്രം ഹൈബത്ത് ഉണ്ട്, അവനക്ക് എത്രമാത്രം വഖാർ, എത്രമാത്രം ബഹുമാനവും സ്നേഹവും ഉണ്ട്. ആ ബഹുമാനവും സ്നേഹവും ഖുർആൻ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവണം. മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഹെഡായി, ഒന്നാം ഖലീഫയായി ആദ്യം എടുത്ത തീരുമാനം പരിഷ്കരണങ്ങളിലൊന്നായിരുന്നു ഖുർആൻ ക്രോഡീകരിക്കുക.
അന്ന് ഖുർആൻ ക്രോഡീകരിച്ച് പറഞ്ഞു, ഈ ഖുർആൻ അല്ലാതെ വേറെ ഒന്നിനും മുസ്ഹാഫ് എന്ന് വിളിക്കാൻ പാടില്ല. ലോകത്ത് സഹീഹുൽ ബുഖാരിക്ക് പോലും മുസ്ഹാഫ് എന്ന് വിളിക്കാൻ പാടില്ല. മുസ്ഹാഫ് എന്ന് പറഞ്ഞാൽ ഗ്രന്ഥം എന്നാണ് അർത്ഥം, വീട് എന്നാണ്. സഹീഹുൽ ബുഖാരി ലോകത്തുള്ള എല്ലാ ഫുഖഹും പണ്ഡിതന്മാരും ഇത്തിഫാഖാൽ മഹാന ഇമാം നബി റഹിമഹുല്ലാഹു തആല തങ്ങൾ സറഫ് മുസ്ലിമിൽ വരെ പറഞ്ഞല്ലോ. പക്ഷേ ആ സഹീഹുൽ ബുഖാരിക്ക് മുസ്ഹാഫ് എന്ന് വിളിക്കാൻ പാടില്ല. ഇന്ത്യയിൽ ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോണ്ടാകുന്ന പ്രോട്ടോകോള്, അത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവൂല, കലക്ടർക്കും ഉണ്ടാകൂല, അത് പ്രധാനമന്ത്രിക്കും ഉണ്ടാകൂല, അത് പ്രഥമ പൗരനാണ്, അത് വലിയ പ്രോട്ടോകോൾ ആയിരിക്കും. എന്നാൽ ലോകത്ത് ഖുർആനുള്ള പ്രോട്ടോകോൾ അത് വലുതാണ്. അന്ന് മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുസ്ഹഫ് എന്നത് ഖുർആൻ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന്. ആ ഖുർആൻ എടുക്കുമ്പോഴും മറിക്കുമ്പോഴും നോക്കുമ്പോഴും ഖുർആനുമായി ഒരു മനുഷ്യൻ എന്തെല്ലാം നിലക്ക്, ആ ടൈമിലൊക്കെ ഇമാമിന്റെ ആദരവുകളും ബഹുമാനങ്ങളും. മഹാന ഇമാമിന്റെ ഷാഫി റളിയല്ലാഹു തആല തങ്ങൾ ഓരോ ദിവസവും ഒരു ഖുർആൻ ഖത്മ്, റമദാനു ഷരീഫിൽ രണ്ട് ഖത്മ് തീർത്തെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥകൾ ഇതൊന്നും മുബാലാത്തല്ല, കറാമത്തല്ല. മഹാന ഇമാമിനെ ഷാഫി റളിയല്ലാഹു തആല തങ്ങൾ വലിയ മാത്രമല്ല അഖ്താബികളെ നേതാവാണ്, ധാരാളം കറാമത്തുകളുണ്ട്. പക്ഷേ ഖുർആൻ ഒരു ദിവസം കൊണ്ട് ഓതി തീർക്കുക എന്നാൽ ഇപ്പോഴും നമുക്ക് കഴിയാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ച കാൽപ്പട്ടണത്ത് വന്നപ്പോൾ അവിടെ ദിവസം കൊണ്ട് ഖത്മ തീർത്ത കുട്ടിക്ക് അവാർഡ് കൊടുക്കുന്ന ഒക്കെ ഇവിടെ നിന്ന് കോളേജിലൊക്കെ നിന്നും സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്, നമ്മളൊക്കെ കുട്ടികളിൽ ഇതുപോലുള്ള വാസനകളും ആസക്തികളും താല്പര്യങ്ങളും സൃഷ്ടിച്ച് നൽകി കുട്ടികൾ വളർത്തിക്കൊടുക്കുക. അൽഹംദുലില്ലാഹ് ഇന്ന് മദീനത്തുൻ നൂർ ആ പേര് പോലെ തന്നെ, അത് ആ ഇൽമ് പറഞ്ഞു നൽകുമ്പോ അൽഹംദുലില്ലാഹ് ഇവിടുന്ന് ബിരുദം നേടുന്ന നൂറാനികൾക്ക് അൽഹംദുലില്ലാഹ് ലോകതലത്തിൽ ഉന്നതങ്ങൾ കുന്നങ്ങൾ എത്തിക്കാൻ അവർക്ക് എൻ ഐ ടിയിൽ നിന്നും ഐ ഐ ടിയിൽ നിന്നും എം നിന്നൊക്കെയും അവർക്ക് ഡോക്ടറേറ്റ് എടുക്കല് എല്ലാം അവർക്ക് എളുപ്പമായി മാറി. വലിയ വലിയ ഗ്രന്ഥങ്ങൾ എഴുതാൻ അവർക്ക് കഴിഞ്ഞു. അതേസമയം കൂടുതലുള്ളവർക്ക് അവരുടെ ബുക്കുകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. ഇതെല്ലാം ഇൽമുമായി ശുഖലാകുമ്പോൾ അള്ളാഹു തല കൊടുക്കുന്ന ഒരു ആത്മീയ പ്രഭ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ സ്ഥാപനത്തെ എല്ലാവരും എല്ലാ അർത്ഥത്തിലും സഹായിക്കണം, സഹകരിക്കണമെന്നുണർത്തി. ധാരാളം പ്രതിഭകൾ ഈ ആഴ്ചയിലും മാസത്തിലൊക്കെ ആയിട്ട് മരണപ്പെട്ടവരുണ്ട്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ത്വാഹ തങ്ങൾ രണ്ട് ദിവസം മുമ്പ്, അതുപോലെ സുഹൈൽ സഅദി, അതുപോലെ ആരിഫ് മുസമ്മിൽ, അങ്ങനെ അങ്ങ് തുടങ്ങി നിരവധി 29 വർഷം പഠിച്ച പ്രിയപ്പെട്ട ഉസ്മാൻ സഖാഫി, അതുപോലെ തന്നെ ഷഹീർ സഖാഫി തുടങ്ങി നിരവധി ആളുകളെടുത്ത് മരണപ്പെട്ട അവരുടെ ദറജകളെല്ലാം ഉയർത്തി കൊടുക്കണേ അല്ലാ. മഹാന സുൽത്താനുൽ ഉലമ, മഹാനായ റയീസുൽ ഉലമ, ഇന്ന് നമുക്കുള്ള ഏറ്റവും വലിയ നേതൃത്വം ഇതുപോലുള്ള പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാരുടെ തണലാണ് നമുക്കുള്ളത്, മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ല. ആ മഹാനായ സുൽത്താൻ ഉലമയുടെയും റയീസുൽ ഉലമയുടെയും മഹാനായ അമീനു ശരിയ, പ്രിയപ്പെട്ട ശരി ബാഫക്കി തങ്ങൾ, ഇതുപോലുള്ള നേതൃത്വത്തിന് കീഴിൽ അച്ചടക്കമുള്ള പ്രവർത്തകരായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സമർപ്പണം. പ്രധാനമന്ത്രിയും റീബിൽ കേരള എന്ന പ്രമേയമായി മർക്കസ് നടത്തുന്ന വീട് നിർമ്മാണത്തിന്റെ 10 വീടുകളുടെ സമർപ്പണമാണ് ഡ്രീം ഹോം പദ്ധതി സമർപ്പണം. ബഹുമാനപ്പെട്ട സുൽത്താനുലമയുടെ നേതൃത്വം നടക്കുന്നു.
മർക്കസ് നിർമ്മിച്ചു നൽകുന്നു. മർക്കസ് ഡ്രീം ഹോം 10 വീടുകളുടെ സമർപ്പണം സുൽത്താനുമായ ഉസ്താദിന്റെയും മഹാനുട്ടിക്ക് സുലൈമാൻ ഉസ്താദിന്റെയും സഹോദരന്മാരുടെയും നേതൃത്വത്തിൽ നടക്കുന്നു. السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نون والقلم وما يسطرون. ما أنت بنعمة ربك بمجنون. وإن لك لأجرا غير ممنون. وإنك لعلى خلق عظيم. فستبصر ويبصرون. بأيكم ഫർഹ ടി പി, ആയിഷ ഹനീൻ വി കെ, ആയിഷ പി സി, ആയിഷ റീഫ, ആയിഷ ഷിഫ, അയൻ മാനസ്, ആയിഷ മഹന കെ, അസ ഫാത്തിമ, ബിഷറു ഹാഫി പി, എൽഹാം ജാൻ, ഫാദിൽ അബുബക്കർ, ഫൈസ് റഹ്മാൻ, ഫാത്തിമ ഹിബ, ഫാത്തിമ ലുബാബ പി, ഫാത്തിമ മഹറിൻ എ കെ, ഫാത്തിമ മിത എ കെ, ഫാത്തിമ സഹല എ കെ, ഫാത്തിമ സൽഹ വി.
ഫാത്തിമ ടി കെ, ഫാസി ഹംദാൻ കെ വി, ഫിൽസ മറിയം എൻ, ഹാദി ഹസൻ, ഹാമി ഫൈസാൻ കെ കെ, ഹാമിദി ആസിൻ കെ കെ, ഹിദാഷ് അബൂബക്കർ, ഹിഫ ഫാത്തിമ, ഇഷ ഫാത്തിമ കെ, ജുസ്ല പി കെ, ലാസിം അഹമ്മദ്, മുഹമ്മദ് ഫയാസ് എ, മുഹമ്മദ് അഫ്നാൻ എൻ, മുഹമ്മദ് അഹദൽ പി കെ, മുഹമ്മദ് അനീഖ് അസ, മുഹമ്മദ് ദിൽ നവാസ്, മുഹമ്മദ് ഫാദിൽ പി, മുഹമ്മദ് ഫഹീം എ പി, മുഹമ്മദ് ഫൗസാൻ എം, മുഹമ്മദ് ഹാദി വി എൻ, മുഹമ്മദ് ഹാദിൻ, മുഹമ്മദ് ഹിഷാം, മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ കെ കെ, മുഹമ്മദ് ഇബ്രാഹിം ബാദുഷാ, മുഹമ്മദ് ഇർഫാൻ കെ വി, മുഹമ്മദ് ജവാദ് കെ പി, മുഹമ്മദ് മിദിലാസ്, മുഹമ്മദ് മിഹാദിയൻ, മുഹമ്മദ് മിൻഹാജി എം കെ, മുഹമ്മദ് മിസ്ഹബ് പി വി, മുഹമ്മദ് നിഹാൽ കെ കെ, മുഹമ്മദ് റക്കാൻ എൻ കെ, മുഹമ്മദ് റിസ്വാൻ വി കെ, മുഹമ്മദ് സയ്യിദ് കെ കെ, മുഹമ്മദ് സയ്യിദ് ഷാഹിർ കെ കെ, മുഹമ്മദ് സൽമാൻ അൽ ഫാരിസ് പി പി, മുഹമ്മദ് ഷഹിൽ സാദ്, മുഹമ്മദ് ഷയാൻ കെ കെ, മുഹമ്മദ് സിദാൻ പി പി, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് തമീം കെ സി, മുഹമ്മദ് സബിൻ, മുഹമ്മദ് അബു സയാൻ, മുഹമ്മദ് ജാസിം ഷാ, മുഹമ്മദ് റിഫായി, നാഫിഹ് വി ടി, നഫ്ല ഫാത്തിമ കെ കെ, നഹാൻ അഹമ്മദ് കെ, നൈസ അഫ്രീൻ സാ, നസൽ മുഹമ്മദ് പി പി, നൂർ മുഹമ്മദ് ദർവേഷ്, റജവ പി കെ, റംസ ഫാത്തിമ പി വി, സയ്യിദ് മുഷായിഖ് നൂഹ് തങ്ങൾ, ഷയാൻ അമീർ എ, ഉമറുൽ ഫാറൂഖ്, സമാൻ ആബേദ്. എൻ ഐ ടി വാറങ്കലിൽ നിന്ന് പി എച്ച് ഡി പൂർത്തിയാക്കിയ ഡോക്ടർ ഷാഫി നൂറാനി ആക്കോടിനുള്ള ഉപഹാരം സുൽത്താനുൽ ഉലമയും ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദും ചേർന്ന് നൽകുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അമേരിക്കയിൽ നടക്കുന്ന ഇൻ്റർനാഷണൽ റോബോ ഫെസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മർക്കസ് ഗാർഡൻ സ്കൂൾ ഓഫ് സയൻസ് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം നാഹിദ് അബൂബക്കർ, യഹിയ അബ്ദുൽ അസീസ്.
അക്ബർ. അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ്, മലയാളത്തിൽ രചിച്ച പ്രിയപ്പെട്ട കുട്ടികളെ എന്ന പുസ്തകത്തിന് മദീനത്തുൻ വിദ്യാർത്ഥി സിനാൻ തരുവണ അറബിയിലേക്ക് വിവർത്തനം ചെയ്തതിൻ്റെ പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഖമറുൽ ഉസ്താദിന് നൽകി പ്രകാശന കർമ്മം നിർവഹിക്കും. വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ ദിക്കുകളുടെ വിളികേട്ട് എന്ന അന്താരാഷ്ട്ര യാത്രാ വിവരണ പുസ്തകം പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ സിദ്ദിഖ് ഹാജി പട്ടാമ്പിക്ക് നൽകി നിർവഹിക്കുന്നു. ഈ സദസ്സും നാടും വളരെ ആവേശപൂർവ്വം കാത്തിരുന്ന റയീസുലുറമ അവരുടെ സാന്നിധ്യം അൽഹംദുലില്ലാഹ് ഈ നാടും സദസ്സും ധന്യമാവുകയാണ്. മഹാനവരുടെ ഉപദേശവും ദുആയും ഇപ്പോൾ നടക്കുന്നു. ആദരപൂർവം ഷെയ്ഖുന റയീസുലുലമ ഉസ്താദ് അവരെ നാടിനു വേണ്ടി ക്ഷണിക്കുന്നു. മൈക്ക് അങ്ങോട്ട് വെച്ചുകൊടുക്കാം. السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم. غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹാർത്ഥികളെ, ഉലമാക്കളെ, മുസ്ലിം സ്നേഹിതന്മാരെ, നമ്മൾ ഒരു ദിവസം 17 പ്രാവശ്യം പറയുന്ന നിർബന്ധമായ വൈദിക്കലാണ് ഏറ്റവും ഒരുക്കതാത്തിനാകെ സുബ്യാമിൽ ഖുർആനിലധീൻ. സുബ്യാമിൽ മസാനി ഖുർആനിലധീൻ എന്ന് പറഞ്ഞ മഹാസൂരത്ത് സൂറത്ത് ഫാത്തിയ, സൂറത്ത് ഫാത്തിയ കാഫിയ ഷാഫിയ എന്നൊക്കെ പേരുള്ള ഒരു സൂറത്താണ്. എല്ലാത്തിനും മതിയാവുന്നതാണ്, എല്ലാത്തിനും ശിഫയാക്കുന്നതാണ് അങ്ങനത്തെ ഈ സൂറത്ത്. ഈ സൂറത്ത് നമ്മൾ നിസ്കാരത്തിൽ ഒരു ഓതാ ഞാൻ നിസ്കാരം ചെയ്യാവില്ല, അങ്ങനത്തെ സൂറത്താണ്. ഫർദ് നിസ്കാരത്തിനും സുന്നത്തിക്കാരത്തിനും എല്ലാം ഓതാണ്. അത് ഓതനില്ലെങ്കിൽ പിന്നെ ഓതാം അറിയാത്ത ആളാണെങ്കിൽ
സൂറത്തുൽ ഫാത്തിഹ അറിയാത്ത ആളാണെങ്കിൽ ഈ ആയത്ത് ബോധനം, അതിനും കഴിയില്ലെങ്കിൽ ഈ ദിക്ർ ചൊല്ലണം. ഏതായാലും ഈ സൂറത്തുൽ ഫാത്തിഹ വലിയ മുഖ്യമായ സൂറത്ത്. അതിലല്ലാഹു സുബ്ഹാനഹു തആലാന ആദ്യമായിട്ട് അള്ളാഹനെ സ്തുതിക്കലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാൻ റഹീമായ അള്ളാഹു തആലാന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. തുടക്കം അള്ളാഹന്റെ പേരിലായിരിക്കണം. അള്ളാഹു തആലാനെ സംബന്ധിച്ച് തൗഹീദ് അവിടെ നിന്ന് അള്ളാഹു തആല റഹ്മാൻ. ഏത് ആൾക്കും ഈ ദുനിയാവിൽ വലിയയും ചെറിയതുമായ അനുഗ്രഹങ്ങൾ മുഴുവൻ ചെയ്യുന്ന ആൾ അള്ളാഹു തആല. അങ്ങനത്തെ അള്ളാഹന്റെ പേരുകൊണ്ട് ഞാൻ തുടങ്ങുന്നത്. പിന്നെ ഇങ്ങനത്തെ അള്ളാഹു റഹീം, ഈ വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് നിന്ന് ഗുണം ചെയ്യുന്ന അള്ളാഹു തആല. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞനുസരിച്ച് ജീവിക്കണമെങ്കിൽ മാത്രമേ പരലോകത്ത് നിന്ന് ഗുണം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് പിന്നെ പറയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവസ്തുതിയും അള്ളാഹു തആലക്കാണ്. എന്താ എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തരുന്ന ആൾ അള്ളാഹു തആല. അതല്ലാത്ത ഒരാൾക്കും സൃഷ്ടിക്കാൻ കഴിയില്ല, ഒരു വസ്തുവിനെയും പഴക്കാൻ കഴിയില്ല. എല്ലാം ചെയ്തു തരുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല. അപ്പോൾ അതുകൊണ്ട് സർവസ്തുതിയും അള്ളാഹു തആലക്കാണ്. അങ്ങനെ സൂചിച്ചിട്ട് പിന്നെ പറയാം അർ റഹ്മാൻ ഇർ റഹീം. എന്താണ് സർവസ്തുതിയും അള്ളാഹു തആലക്കാൻ തന്നെയാണ്. അർ റഹ്മാൻ ഇർ റഹീം, ചെറിയതും വലിയതുമായ എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തരുന്ന ആൾ അള്ളാഹു തആലയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്തുതിയും അള്ളാഹു തആല. പിന്നെ റഹ്മാൻ റഹീം, പിന്നെ മാലിക് യൗമിദ്ദീൻ. ഇവിടെ കൊണ്ട് കഴിഞ്ഞു മാലിക് യൗമിദ്ദീൻ, അള്ളാഹു സുബ്ഹാനഹു തആല യൗമിദ്ദീനിലെ ഉടമക്കാരനെ. മാലിക്കുന്നു അതാ മരിക്കുന്നു അതാ. ദഹ്റത്തുൽ ഖുർആൻ പഠിക്കുന്നവർക്ക് അറിയല്ലോ മാലിക് യൗമിദ്ദീൻ, അള്ളാഹു സുബ്ഹാനഹു തആല യൗമിദ്ദീൻ്റെ മാലിക്കാണ്. ആ യൗമിലുള്ള എല്ലാ വസ്തുക്കളെയും ഉടമക്കാരൻ അള്ളാഹു തആല. എന്നെ മാലിക് യൗമിദ്ദീൻ, അള്ളാഹു സുബ്ഹാനഹു തആല യൗമിദ്ദീനിലെ രാജാവാണ്, എന്നും രാജാവാണ്. ഇവിടെ ഓരോരുത്തർ രാജസ്ഥാനം പറയാൻ ഞങ്ങളാണ് ഭരണാധികാരിമാർ, ഞങ്ങളാണ് രാജാക്കന്മാരെന്ന് പറയാൻ ആളുണ്ട്. അവിടെ ആർക്കും ഉണ്ടാവില്ല ഇമാനിൽ മുൽക്കുൽ യൗമാ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു മാത്രം. ഇത് പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലനെ സ്തുതിച്ചിട്ട് പിന്നെ പറയാണ് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. നമ്മൾ അള്ളാഹു തആലക്ക് മാത്രമാണ് ആരാധിക്കുന്നത്. ആരാധന അല്ലാത്ത മറ്റൊരാൾക്ക് ആരാധിക്കാൻ പറ്റില്ല. ബഹുമാനിക്കാമയ്യാലും ഷായറുള്ളാഹി ഫൈനാമിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു തആല ബഹുമാനിച്ച് ബഹുമാനിക്കാൻ സമ്മാനം തന്ന എല്ലാവരെയും ബഹുമാനിക്കുക. ആരാധിക്കൽ അള്ളാഹു തആലക്ക്, അഖ്സാ ഗായത്തുൽ ഖുദൂഉ്, അങ്ങേയറ്റം തായ്മ ചെയ്യുന്ന ഒരു ഇബാദത്താണ്. ഇബാദത്ത് അത് അള്ളാഹു തആലക്ക് മാത്രമേ ഇബാദത്തിക്കാം. മഹബൂദിയത്ത് അള്ളാഹു തആലക്ക് മാത്രമേ ഉള്ളൂ. മഹബൂദ് അല്ല മാത്രമേ, വേറൊരാൾ മഹബൂദല്ല. വേറെ ഒരു വസ്തുക്കൾക്ക് ഇബാദത്തിക്കാൻ പാടില്ല. ഇയാക്ക നഅബ്ദു വഇയ്യാക്ക നസ്തഈൻ, എന്നോട് മാത്രം നമ്മൾ സഹായം തേടുന്നു. സഹായം ആരോട് ചോദിക്കുകയാണെങ്കിലും അള്ളാഹു തആല വേണ്ട ചെയ്യേ കിട്ടുള്ളൂ. അത് നമ്മൾ വിശ്വസിക്കണം. അള്ളാഹുവിനോടല്ലാതെ സഹായം തേടുന്നു. അതേസമയത്ത് പരസ്പരം ഉസ്തൈനു വിശ്വബിരിയൊസ്സര, ഉസ്തൈനു നിങ്ങൾ സഹായം തയാവനോ ബിൽ ബിരിയൊത്തക്കുക. നല്ല കാര്യം കൊണ്ട് ആണുങ്ങട്ടൊക്കെ സഹായിച്ചോളി എന്ന് അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഫലപ്പെടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ചെയ്തു തരണം. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം സഹായം തേടുന്നു എന്ന് അറിയേണ്ടർത്ഥം യഥാർത്ഥം അള്ളാഹുവിനോട് മാത്രമുള്ള സഹായത്തിന് ഭയങ്കര പറ്റില്ല. അത് അടുപ്പിക്കാൻ അള്ളാഹുവിൻ്റെ സഹായം അടുപ്പിക്കാനുള്ള സബബായിരിക്കും. ചിലപ്പോൾ നല്ല ആളുകളോടൊക്കെ അത് സഹായം തേടണം. ഉത്താപനോ ബിൽ വീരിയൊത്തൊക്കെ ആണ്ടുംകൊണ്ടും സഹായിക്കണം, അതൊക്കെ ആവശ്യമാണ്. നമ്മൾ സഹായം തേടണം നല്ലവരോട്, നല്ല ആളുകളോട് സഹായം തേടണവ തുറക്കാൻ പറയുക സദാത്തിനോട്, അല്ലെങ്കിൽ വലിയ വലമാക്കന്മാരോട് ഔലിയാക്കന്മാരോടൊക്കെ തുറക്കാൻ പറയാം. അവർ തുറക്കുമ്പോൾ മനസ്സിരുത്തി തുറന്നാൽ ആ ദ്വാര കൊണ്ട് വേഗം ഉത്തരം കിട്ടും. അപ്പം അതിനൊരു സഹായമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിലും അള്ളാഹു തആലയാണ് അത് ഫലപ്പെടുത്തി തരൽ. അള്ളാഹ് ഇഷ്ടപ്പെട്ട കൂട്ടർ, അള്ളാഹിനോട് അടുത്ത കൂട്ടക്കാർ തുറക്കുമ്പോൾ അള്ളാഹു തആല വേഗം ചെയ്യും, ഉത്തരം ചെയ്തു തരും. നിങ്ങൾ ദ്വാരോടിയാലോട് ദ്വാരക്കുമ്പോഴും അപ്പോൾ അത് മാത്രമാണ് അള്ളാഹിനോട് മാത്രമാണ് സഹായം തേടുക എന്ന് പറഞ്ഞതുകൊണ്ട്
നമ്മൾ തവസ്സുലും ഇസ്തിഗാസ പോലത്തെ ഒക്കെ പറയണ്ടല്ലോ ഉലമാക്കന്മാര്, അതൊക്കെ തെറ്റായി പോയി എന്ന് ആരും മനസ്സിലാക്കണ്ട. അത് ഒക്കെ ഇനി പെട്ട് തന്നെ അവിടെ ഈ പണ്ഡിത കാലത്തൊക്കെ പറയുന്നുണ്ട്. ഇത് മുമ്പ് ഇപ്പോ ഒക്കെ ഇപ്പോ എല്ലാം അതൊക്കെ ഒഴിവായി പോയിക്കണം. ഇപ്പോ ഈ കടലാസി മാത്രമേ ഉള്ളൂ. ആ ചെയ്യണ പ്രവൃത്തികൾ തപസ്സിലും ഇസ്തിഗാസ പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ ഒഴിവാക്കി. ഒരു കൂട്ടക്കാരെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ അതൊക്കെ ശിർക്കാക്കി ഒക്കെ ഒഴിവാക്കി. അതൊക്കെ വേണ്ടത് അതും അതുകൊണ്ട് ശിർക്കാവില്ല, അതല്ലാക്ക് വഴിപ്പെടലാണ്. അത് ഇതിന് എതിരില്ല ഖുർആനോ അതിൽ. പിന്നെന്നിട്ട് പിന്നെ പറയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞങ്ങളെ മുസ്തഖീമായ ചൊവ്വായ വഴിയിലേക്ക് ചേർത്തിക്കൊണ്ടാന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് താനോട് അഞ്ചുക്തരും പറയാം. അപ്പോൾ നമ്മൾ മുസ്തഖീമായ വഴിയല്ലാത്ത വഴിയിലേക്ക് ഇങ്ങനെ പോവുക. ഇത് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുല്ലദീന, ഏതാണ് മുസ്തഖീമായ വഴി? മുസ്തഖീമായ വഴി ഏതാണ്? അള്ളാഹു സുബ്ഹാനഹു വതആലന്നെ വിവരിച്ചതാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച പോലെ വഴിയാണ്, നീ നിയമത്തിയത് പോലെ വഴിയാണ് ഏത്? മുസ്തഖീമായ വഴി. അപ്പോൾ എന്നാൽ നീ അനുഗ്രഹിച്ച പോലെ ചില ദുഞ്ഞവ്യാസങ്ങളൊക്കെ ചെയ്തു കൊടുത്ത കൂട്ടക്കാരൊക്കെ ഉണ്ടല്ലോ, അതല്ല. പിന്നെ ആരാണ് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം വൈറിൽ മഗ്ളൂബി അലൈഹിം, അള്ളാഹു തആലാന്റെ കോപശാപങ്ങൾ ഏൽക്കാത്ത കൂട്ടക്കാർ ഓല വഴി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, അമ്പിയാക്കന്മാരെ, ഉലമാക്കന്മാരെ ഒക്കെ ആക്രമിക്കലൊക്കെ ചെയ്ത കൂട്ടക്കാർ മൗലൂബി അലൈഹിം കൂട്ടക്കാർ ഓല വഴിയല്ല. പിന്നെ അവരല്ലീൻ വൈ വേശ്വയല വഴി, അത് ആ വഴി അല്ലാത്ത വഴി. മുസ്തഖീമായ വഴി അവരെ വഴി മുസ്തഖീമായ വഴി എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഷിയാർ വഴി നടക്കുന്നുണ്ട്, പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഓല വഴി ഏതാവില്ല, മുസ്തഖീമായ വഴിയാവില്ല. ഏത് വിലമാക്കന്മാരൊക്കെ അരിച്ചു നിന്നും കൊണ്ടും അല്ലെങ്കിൽ നല്ല ആളുകളൊക്കെ തച്ചു നിന്നും കൊണ്ടും നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവരെ വഴി മുസ്തഖീമായ വഴിയല്ല. ആ മുസ്തഖീമായ വഴിയിൽ നമ്മളാക്കിക്കൊണ്ടായെന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാം? അല്ലെന്ന് അറിഞ്ഞ ദേശം പിന്നെ ആമീൻ, ഇമാമ് ആമീൻ പറയുമ്പോൾ എല്ലാവരും ആമീൻ പറഞ്ഞു ദ്വാരിക്ക് ആമീൻ പറയാം. കുറ്റം പോർക്ക്. അപ്പൊ ഇമാമിന്റെ കൂടെ ആമീം പറയാം. ഇമാം ആമീം പറയാം. ഞങ്ങൾ ഇമാം ആമീം പറയുമ്പോ ഞങ്ങൾ ആമീം പറഞ്ഞു. ഇതാ കാൽ ഇമാം ഒരല്ലാലിയൻ, ഇമാം ഒരല്ലാലിയൻ പറഞ്ഞ ഫക്കൂലു ആമീൻ, ഞങ്ങൾ ആമീൻ പറഞ്ഞ. അപ്പൊ ഇമാമിന് ആമീല്ല, ഇമാമിന് ഒരല്ലാലിയൻ എത്രയുള്ളൂ എന്നാരും മനസ്സിലാക്കണ്ട. ഇമാമ് വലല്ലാല്ലീന്ന് പറഞ്ഞപ്പോൾ ഇമാമ് പിന്നെ ആമീൻ എന്ന് പറഞ്ഞ സമയമാണ്. ആ സമയത്ത് നിങ്ങളും ആമീൻ പറഞ്ഞു. ആ കൂട്ടുപ്രാർത്ഥന, ആ കൂട്ടുപ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റസൂലും അംഗീകരിച്ച കാര്യമാണ്. കൂട്ടുപ്രാർത്ഥന വലിയ കാര്യമുണ്ട്. ആ കൂട്ടുപ്രാർത്ഥന, അത് ഈ കൂട്ടുപ്രാർത്ഥനയെ ഉൾപ്പെട്ടിരിക്കണേ നിസ്കാരത്തിൽ, ഈ തപസ്സിലും ഇസ്തിഗാസ എല്ലാം ഉൾപ്പെട്ടിരിക്കണേ നിസ്കാരത്തിൽ. അപ്പോൾ ഈ തപസ്സിലും ഇസ്തിഗാസ അത് ശരിക്കാൻ തരാൻ പറ്റൂല. പിന്നെ അത് കൂട്ടുപ്രാർത്ഥന ശരിക്കാൻ തരാൻ പറ്റൂല ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സാലിഹീങ്ങളെ കൂടുതലാക്കി തരട്ടെ. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വെളിച്ചം കിട്ടാനുള്ള ആവശ്യം, ജനങ്ങൾക്ക് ഇങ്ങനെ പഠിച്ചപ്പോൾ അള്ളാഹു അഖ്റജക്കും ബുത്തൂനി ഉമ്മാതിക്കും ലാ തഅലമൂന ശയ്യ, ഒന്നും അറിയാതെയാണ് നമ്മൾ പ്രസവിച്ചുകൊണ്ട് വന്നത്. പിന്നെ അങ്ങനെ നമ്മൾ സംസാര കൈവത്തിൻ്റെ സമയത്ത് ഒക്കെ പഠിപ്പിച്ച് നല്ലവരാക്കണം. ഏഴ് വയസ്സാവുമ്പോൾ ഇതാ വരക, ഒരു കുട്ടി ഏഴ് വയസ്സായാൽ മുറുസബിയ വിസ്സലാത്തി ഇതാ വരക സുബാസിനി, അങ്ങനെ ഏഴ് വയസ്സ് മുതൽക്ക് നിസ്കരിച്ച് പഠിപ്പിക്കുക. എന്നിട്ട് പത്ത് വയസ്സാവുമ്പോൾ പിന്നെ മടി വരണുണ്ടെങ്കിൽ തച്ച് പഠിപ്പിക്കുക. ഇതാ വരക അഷസിനി മുതിരിപ്പുവാലിയ, അങ്ങനെ ഈ കുട്ടീനെ 15 വയസ്സാവുമ്പോൾ നല്ല ചിട്ടിയിലായിട്ട് വളർത്തുക. അങ്ങനെ വളർത്തിയിട്ട് പിന്നെ 15 വയസ്സായാൽ അവൻ്റെ കയ്യിൽ കൊടുത്ത് ഇസ്ലാമും ദുനിയാവും എല്ലാം കൊടുത്ത് റഷീദായി ബാലികാകുക എന്ന് പറഞ്ഞാൽ, റഷീദ് എന്ന് പറഞ്ഞാൽ അത് ദീനിൻ്റെയും ദുനിയാവിൻ്റെയും മസലത്ത് അറിയുന്നവരായ നിലയ്ക്ക് പ്രായം പൂർത്തിയാകുന്നവരെ ആ കുട്ടീനെ പോറ്റല് ആരെ കടമ നമ്മളെ കടമ വേണ്ടതൊക്കെ പഠിപ്പിക്കുക. അതൊക്കെ പഠിപ്പിച്ചിട്ട് അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളതൊക്കെ പഠിപ്പിക്കുന്നതെയും പഠിച്ചേയും കൂട്ടരായി അള്ളാഹു തആല നമ്മളെ ഇരുത്തി തരട്ടെ. ഈ കൂടിയത് ഒരു സാലിയായ അമലായി അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ഇത് സംഘടിപ്പിച്ച കൂട്ടക്കാർക്കൊക്കെ ഇനിയും ഇതിലും ഉയർന്ന നിരക്കുള്ള വിഷയങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ അള്ളാഹുത്താല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. മർക്കസ് ഗാർഡൻ സ്പിരിച്വൽ കോൺഫറൻസ് സന്ദേശ പ്രഭാഷണം ഡയറക്ടർ ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സദസ്സിനെ ഒന്ന് ഉണർത്താൻ മക്കയിൽ നിന്ന് വന്ന സയ്യിദും യമനിൽ നിന്ന് വന്ന നാജിയും ചേർന്നുകൊണ്ട് ഒരൽപ്പം മദ്ഹ് റസൂൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കും. മുഖബില ذلك ان شاء الله نستمع الى بعض الاناشيد باصوات السيد عبد الله الحبشي حفظه الله ورعاه من مكة المكرمة والسيد ناجي حسن من الإمارات العربية المتحدة فليتفضل. مشكورين. السلام عليكم ورحمة الله وبركاته. بسم الله. عجب المطايا نحو طيبة تسعد وانزل هنا لخير الخلق
സ്പിരിച്വൽ കോൺഫറൻസ് മദീനത്തുന്നൂർ ആധ്യാത്മിക സമ്മേളനം പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഊന്നൽ കൊടുത്തിട്ടുള്ളത് ഒന്ന് സഹനം, സബറു നിസ്ഫുൽ ഇമാൻ. ഇമാൻ എന്ന് പറയുന്നത് ക്ഷമ തന്നെയാണ്. ക്ഷമയില്ലായ്മയാണ് മനുഷ്യ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം. എടുത്തുചാട്ടമാണ്, ആലോചിക്കുന്നതിന് മുമ്പ് സന്ദേശം കൃത്യമായി മനസ്സിലാക്കാതെ എന്താണോ കേൾക്കുന്നത് അതിനോട് പ്രതികരിക്കുക. ഇന്ന് ലോകത്ത് നടന്നുവരുന്ന ഏതുതരം അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമാഹ്വാനങ്ങൾ, തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നിത്യേന പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്, കമ്മീഷൻ ഫുലാന് നോട്ടീസ് അയച്ചു, വാക്ക് പിഴച്ചുപോയി, നാവ് വ്യതിചലിച്ചുപോയി, അറിയാതെ പറഞ്ഞുപോയി, അങ്ങനെ വരുന്ന നൂറുകൂട്ടം വാക്കുകളാണ് നിത്യേന നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരൽപ്പസമയം ചിന്തിക്കാതെ സംസാരിക്കുന്നതിന്റെ ഫലമാണത്. 40 തെരഞ്ഞെടുക്കപ്പെട്ട മഹല്ലുകളിൽ ജനങ്ങളിൽ ക്രോധവും ആക്രോശവും വിദ്വേഷവും പകയും അങ്ങനെയുള്ള ചിന്താഗതികൾ നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ ട്രെയിനിങ്ങുകളും കൗൺസിലുകളും തെറാപ്പികളുമാണ് ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 24-ാം തീയതി മുതൽ 25-ാം തീയതി വരെ 24 മണിക്കൂർ നീണ്ടുനിന്ന സുഹബ ട്രെയിനിങ് പ്രോഗ്രാം റെസിഡൻഷ്യൽ പ്രോഗ്രാമായി അതിന്റെ ഭാഗമായി നടത്തുകയും പരിപാടിയിൽ പങ്കെടുത്തവരെല്ലാം ഇനിയും ഇത് വേണം, 3 മാസത്തിൽ ഒരിക്കലെങ്കിലും വേണം, വി ആർ റെഡി, ഞങ്ങളതിന് റെഡിയാണ്, കർണാടക തമിഴ്നാട് ഉൾപ്പെടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും വന്ന പ്രത്യേക പ്രതിനിധികളാണ്.
വലിയ വിദ്യാസമ്പന്നരായ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, പ്രൊഫസർമാർ തുടങ്ങി കർഷകർ, കച്ചവടക്കാർ, കൂലിത്തൊഴിലാളികൾ ഉൾപ്പെടെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഉണ്ടായിരുന്നു. രണ്ടാമത്തത് ഹെൽത്ത്, ആരോഗ്യം. ആരോഗ്യമുള്ള മനുഷ്യരാണ് നാടിന് നന്മയ്ക്ക് വേണ്ടി ജീവിക്കുക. ആരോഗ്യത്തിന് ആരോഗ്യബോധവൽക്കരണ ക്ലാസുകൾ, അനാരോഗ്യമുള്ള ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, ആരോഗ്യശീലം പഠിപ്പിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യശീലങ്ങൾ, അതുപോലെ കാർഷിക ശീലങ്ങൾ, ഇതെല്ലാം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ പദ്ധതികളും ഈ പരിപാടിയോട് അനുബന്ധിച്ച് നടക്കുകയുണ്ടായി. ഇനിയും അത് തുടർന്ന് കൊണ്ടുപോവുകയാണ് ലക്ഷ്യം. പരിസ്ഥിതി മനസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും എല്ലാം അടിത്തറയാണ്. ക്ലീൻ സമൂഹം, വൃത്തിയുള്ള സമൂഹം, അത്തഹാറത്തു നിസ്ഫുൽ ഇമാൻ, ശുദ്ധീകരണം, അതും ഇസ്ലാം തന്നെയാണ്. ഇസ്ലാമിന്റെ മുഖ്യഭാഗം ശുചിത്വമാണ്. ആ ശുചിത്വം, ശുചീകരണ പ്രക്രിയകളിലൂടെ ഇവിടെ SYS ആഹ്വാനം ചെയ്തിട്ടുള്ള ജലം ജീവൻ പദ്ധതി, ജലമാണ് ജീവൻ പദ്ധതിയുടെ ഭാഗമായി പൂനൂരിലെ SYS പൂനൂർ പുഴയെ ശുദ്ധീകരിച്ചു. നാടും നഗരവും വൃത്തിയായി നിൽക്കുക. കാലവർഷം വരികയാണ്. നാളെ മുതൽ 4 ദിവസം കൊടും കാറ്റും മഴയും പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. അള്ളാഹു ആപത്തുകളില്ലാത്ത മഴയും ദുരന്തങ്ങളില്ലാത്ത കാറ്റും നമുക്ക് നൽകുമാറാവട്ടെ. വെള്ളപ്പൊക്കവും ദുരന്തവും പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. കഴിഞ്ഞ വർഷം കേരളം അനുഭവിച്ച ഏറ്റവും വലിയ പ്രളയം, ദുരന്തം, ഉരുൾപൊട്ടൽ ഇപ്പോ ഈ സ്റ്റേജിൽ വെച്ച് 10 വീടുകൾ താക്കോൽ കൈമാറിയത്. യഥാർത്ഥത്തിൽ SYS കീഴിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിവരുന്ന 1000 വീട് സമുദ്ധാരണ പദ്ധതി, 200 പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അതിൽ IPS ദാറുൽ ഖൈർ അടുത്ത ദിവസം 1 ഉദ്ഘാടനം ചെയ്തു. അതുപോലെ വിവിധ സ്ഥാപനങ്ങളുടെയും ഉപഘടകങ്ങളുടെയും എല്ലാം കീഴിലായി ഉദ്ഘാടനങ്ങൾ ചെയ്യപ്പെട്ടു. മർക്കസിന് കീഴിൽ നിർമ്മിക്കുന്ന 35 വീടുകൾ, അതിൽ കോഴിക്കോട് ജില്ലയിൽ ചെയ്യുന്ന 10 വീടുകളുടെ താക്കോൽ ദാനമാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനി ഈ വർഷത്തിന്റെ ഈ ഒരു മെസ്സേജ്, ഈ സമ്മേളനത്തിന്റെ സന്ദേശമായി ഈ ഇരിക്കുന്ന സഹോദരന്മാരെല്ലാവരും വീടിന് മുന്നിൽ ഒരു മരം നടുന്നു, ഒരു ചെടി നട്ടുപിടിപ്പിക്കുന്നു, മാത്രമല്ല തിന്ന് വലിച്ചെറിയുന്ന പൊട്ടക്കിണറ്റുകളിലേക്ക്, വേസ്റ്റ് വഴികളിലേക്ക് ആഴ്ത്തിക്കളയുന്ന പഴത്തിന്റെ കുരു, ചക്കയുടെ കുരു, മാങ്ങയുടെ അണ്ടി, റംബുത്താനിന്റെയും മാംഗോസ്റ്റിന്റെയും കുരുക്കൾ, ഈത്തപ്പഴത്തിന്റെ കുരു പോലും അത് എടുത്തുവെച്ച് ശുദ്ധിയാക്കി കയ്യിൽ വെച്ച് വഴി നടന്നു പോകുമ്പോ, വാഹനത്തിൽ സഞ്ചരിക്കുമ്പോ ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമികളിലേക്ക് വലിച്ചെറിയുക. ഈ മഴ വരുമ്പോൾ അതെല്ലാം മരങ്ങളായി ഉയർന്നു വരും. നിങ്ങൾക്ക് ചിലവൊന്നും ഇല്ല. അങ്ങനെ ആ ചെടികളിൽ മുളച്ചു വരുന്ന ചെടികൾ ഈ നാടിന് ഓക്സിജനായും സൗന്ദര്യമായും തണലായും പഴങ്ങളായും ഭക്ഷണമായും സുഗന്ധമായും എല്ലാം ഈ മരങ്ങളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആ സന്ദേശത്തെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആത്മീയതയുടെ ഉന്നതിയിലേക്ക് മനുഷ്യൻ ഉയരുമ്പോൾ ശ്രീലങ്ക ആവർത്തിക്കുന്നില്ല, ന്യൂസിലാൻഡ് ആവർത്തിക്കുന്നില്ല, ഇറാഖും സിറിയയും യമനും ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന യാതൊരു തരത്തിലുള്ള പേക്കൂത്തുകളും മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന, മനുഷ്യന് കുരുതി കൊടുക്കുന്ന യാതൊരു സംഭവങ്ങളും യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടാകുന്നില്ല. ന്യൂസിലാൻഡിൽ 50 മുസ്ലിംകളെ മസ്ജിദിൽ കയറി വലതുപക്ഷ തീവ്രവാദികൾ വെടിവെച്ചു കൊന്നപ്പോൾ അതിന് പകരം ചോദിക്കേണ്ട ആവശ്യം ഇല്ല. ആ നാട് തന്നെ അത് മുഴുവനും കഴുകിക്കളഞ്ഞ് മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്കും ബന്ധുക്കൾക്കും ഒരൽപ്പം കറ പോലും ശേഷിപ്പിക്കാത്ത സ്ഥിതിയിൽ
അത് മായ്ച്ചു കളഞ്ഞത് ലോകം വാഴ്ത്തിയ നേരത്താണ് ശ്രീരംഗയിൽ അതിദാരുണമായ വലിയൊരു ദുരന്തമുണ്ടായത്. 300 വരുന്ന ആളുകളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ചർച്ചിലും ഇന്റർനാഷണൽ ഹോട്ടലുകളിലും എല്ലാം നടത്തിയിട്ടുള്ള ആക്രമം അത് ഇസ്ലാമിന്റെ പേരിലാണ് എന്നാരെങ്കിലും പറയുന്നുവെങ്കിൽ അത് മുസ്ലിം ലോകം അംഗീകരിക്കുകയില്ല. മുസ്ലിം ലോകം അത് അവജ്ഞയോടെ തള്ളിക്കളയും. തൗഹീദ് ജമാഅത്ത് എന്തൊരു സുന്ദരമായ പേരുകളാണ്! തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന തൗഹീദ് ജമാഅത്തിന്റെ അസോസിയേഷൻ ശ്രീലങ്കയിലെ സംഘടനയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്നവർ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾക്കെന്തോ ഉണ്ടോ എന്നാരെങ്കിലും സംശയിക്കുമോ എന്ന് പേടിച്ചിട്ടാണ്. കേരളത്തിന്റെ ട്രെയിനുകളിലും ബസ്സുകളിലും ശ്രീലങ്കയിൽ നിന്ന് വന്നവർ ട്രെയിനിങ് നേടിയത് ഏത് സ്കൂളുകളിലാണ്, ഏത് തലങ്ങളിലാണ് എന്നത് ഇവിടുത്തെ ഇന്റലിജൻസിനും വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെയും ഭരണാധികാരികളും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗവും എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്, മുസ്ലിം തീവ്രവാദി അല്ല, ഇസ്ലാം തീവ്രവാദം അല്ല. ആരെങ്കിലും ഇസ്ലാമിന്റെ പേരിൽ അതുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഇസ്ലാമുമായി പുലബന്ധവും ഇല്ലാത്തതാണ്. മാത്രമല്ല, മുസ്ലിംകൾക്ക് ലഭിച്ചൊരു മേൽക്കൈ, ന്യൂസിലാൻഡിൽ ലഭിച്ചിട്ടുള്ള ഒരു സത്യ അന്വേഷണത്തിന്റെ നന്മയുടെ വഴിയിലേക്ക് ആളുകളെ തിരിച്ചുവിട്ട, ഇസ്ലാമിന്റെ മഹത്വം ഉദ്ഘോഷിച്ച ഒരു പീഡിത സമൂഹത്തിന്റെ ചിത്രം മായ്ച്ചു കളയാൻ വേണ്ടി ചില ക്ഷുദ്ര കക്ഷികൾ ഇങ്ങനെയൊരു വിഭാഗത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നാളുവരെയുള്ള ഇതുവരെയുള്ള ചരിത്രങ്ങളും സംഭവങ്ങളും എല്ലാം നമ്മുടെ മുന്നിൽ ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ അജയ്യമായി നിലനിൽക്കുകയും ലോകാവസാനം വരെ ലോകത്തിന്റെ ശാന്തിയായി, സമാധാനമായി, സത്യത്തിന്റെ ദൂതുമായി നിലനിൽക്കണം. അതിനുവേണ്ടി യുവ പണ്ഡിതന്മാർ ശാസ്ത്രകാരന്മാരായി സ്പേസിലേക്ക് പറക്കുന്ന, ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും കുതിക്കാൻ ചിറകുവെച്ച് നിൽക്കുന്ന മഹാപണ്ഡിതന്മാർ ശാസ്ത്രവുമായി വരുന്ന ഒരു കാഴ്ച നമുക്ക് മുന്നിൽ കാണാൻ തുടങ്ങുകയാണ്. മദീനത്തുന്നൂർ അത്തരം പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ പഠനവും പര്യവേക്ഷണവും പരിശീലനവും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാർ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ഇവിടെ ചിലർ വന്നിട്ടുണ്ട്, വരാതെ സന്ദേശം അയച്ചവരുണ്ട്, പ്രാർത്ഥനയിൽ നമ്മോടൊപ്പം ചേരുന്നവരുണ്ട്. നമുക്ക് ചെയ്യാനുള്ളത് നാമെല്ലാം അതിന്റെ ഒരു ഭാഗമായി മാറുകയും ഇതിന്റെ സഹായികളെ, സഹകരിക്കുന്നവരെ നാം അവരോട് സഹകരിക്കുകയും ചെയ്യുക. നാഥൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആരോഗ്യ പരിപോഷണത്തിന്റെയും സന്ദേശത്തിന്റെയും ഭാഗമായി മർക്കസ് പ്രസിദ്ധീകരിക്കുന്ന മർക്കസ് ആരോഗ്യ മാഗസിൻ, അതും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ലഭ്യമാകുന്നുണ്ട്. അത് കൈക്കലാക്കുകയും അത് വരിക്കാരായി ചേരുകയും വേണമെന്നുകൂടി സാന്ദർഭികമായി നിങ്ങളെ ഉണർത്തുന്നു. ഇനി ഉസ്താദ് സംസാരിക്കുന്നു ഇൻഷാല്ലാ. അതിനുശേഷം നമുക്ക് പ്രഭാഷണങ്ങളും നഷീദകളും ഇനിയും ആവർത്തിച്ച് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തു. നമ്മുടെ ആത്മീയ വേദികളിൽ വേണ്ടി തേൻ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാവരും കൈപ്പറ്റാൻ ശ്രമിക്കും. ബിസ്മില്ലാഹി അളീബിൽ ഖുദ്റത്തി വശാൻ
شديد البطش والبرهان حافظ الدين والقرآن بسم الله ما شاء الله كان وما لم يسأل لم يكن ولا حول ولا قوة إلا بالله العلي العظيم الحمد لله والصلاة والسلام على أشرف رسول الله سيدنا محمد وعلى آله وأصحابه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك لمن الشاهدين الشاكرين والحمد لله رب العالمين قال رسول الله صلى الله عليه وسلم من صلى علي صلاة واحدة صلى الله عليه بها عشرا أدم الصلاة على الحبيب محمد فإنها مقبولة بغير تردد أعمالنا بين القبول ورده إلا الصلاة على الحبيب محمد പ്രിയപ്പെട്ട മുത്തഅല്ലിമുകൾ സഹോദരങ്ങൾ പ്രകൃതിപരമായി ചില സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ടല്ലോ. ഉദാഹരണം, ഒരാൾ കുഷ്ഠരോഗിയായി കൈയും കാലും എല്ലാം കൊഴിഞ്ഞു തുടങ്ങി, കയ്യിൽ നിന്നും അവയവങ്ങളിൽ നിന്നും രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു രോഗി നിങ്ങളുടെ മുമ്പിൽ വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കൈപിടിക്കാൻ കൈനീട്ടിയാൽ പ്രകൃതിപരമായി ആരും അതിഷ്ടപ്പെടുകയില്ല. ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, മനുഷ്യൻ്റെ പ്രകൃതി അങ്ങനെയാണ്. അതിന് വിപരീതമായി ചെയ്യാറുണ്ട്, അത് വേറെ വിഷയം. അത്രയൊന്നും പോകണ്ട, വെറും ഒരു വെള്ളപ്പാണ്ടുകാരൻ ശരീരത്തിലെ തൊലി നിറം മാറി വെള്ളപ്പാണ്ട് രോഗമായി മാറിയ ഒരാൾ കൈ തരുമ്പോൾ ആ കൈ പിടിക്കാൻ പ്രകൃതിപരമായി മടിയാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു
കുഷ്ഠരോഗി കയറി വന്നാൽ അദ്ദേഹത്തിന് നിങ്ങളുടെ കൂടെ തന്നെ ആ പാത്രത്തിൽ കൈവച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. പ്രകൃതിപരമായി അതിനെ വെറുക്കുകയാണ്. അള്ളാഹു തആല അങ്ങനെയുള്ള രോഗങ്ങൾ ആർക്കും തരാതിരിക്കട്ടെ, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. കോഴിക്കോട് ഒരു കുഷ്ഠരോഗ ആസ്പത്രിയുണ്ട്. രണ്ടു കൊല്ലം മുമ്പ് ഞാൻ അവിടെ ചെന്നപ്പോ ഒരു വയസ്സും പറയുന്നു, ഞാനിവിടെ വന്നിട്ട് 10 കൊല്ലമായി. രാവിലെ ഒരു ഗുളിക കൊണ്ട് തരും, വൈകുന്നേരം ഒന്നും തരും, അത് കഴിച്ച് ഞങ്ങളിങ്ങനെ കൂടുകയാണ്. ഞങ്ങൾക്ക് കുളിക്കാൻ സൗകര്യമില്ല, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യമില്ല, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ തീരെ സൗകര്യമില്ല. ഇത് കേട്ടപ്പോ വല്ലാതെ വേദനയായി. അങ്ങനെ ആശുപത്രി അധികൃതരോട് സമ്മതം വാങ്ങി അവിടെയുള്ള ഒരു കെട്ടിടം നിസ്കാരത്തിന് സൗകര്യമാക്കി കൊടുത്തു. അവർക്ക് ഏതാനും ദിവസങ്ങൾ നല്ല ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും ഞങ്ങൾ ഏർപ്പാട് ചെയ്തു. അത് അതിൻ്റെ ഇടയിലൊന്ന് പറയാണ് ഞാൻ. അപ്പൊ ചുരുക്കത്തിൽ മാലിന്യം ഉള്ള ഒരു കക്ഷിയോട് ബന്ധപ്പെടാൻ പ്രകൃതി വെറുക്കുന്നു. എന്തിലേറെ പറയുന്നു, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ റോഡിന്റെ ഓവചാലിലൂടെ പോകുന്ന ചളികൾ നീക്കുകയും റോഡ് അടിച്ചു വൃത്തിയാക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കുളിക്കാതെ വന്നാൽ നാം അവന്റെ കൂടെ ഭക്ഷണം കഴിക്കുകയില്ല. ചുരുക്കം ഇതെന്താണതിന് കാരണം? നമ്മുടെ ശരീരത്തിലേക്ക് അവരിൽ നിന്ന് മാലിന്യം പകരും, അവരിൽ നിന്ന് രോഗം പകരും, അവരിൽ നിന്ന് മോശമായ ചളികളും രക്തങ്ങളും ചലങ്ങളും നമ്മുടെ വസ്ത്രത്തിലേക്ക് വരും എന്ന് കണ്ടിട്ടാണല്ലോ ഈ പ്രകൃതിയായ വെറുപ്പുണ്ടാകുന്നത്. ഞാൻ വേഗം നിർത്തും. നിങ്ങൾ ഇത് സമ്മതിക്കുന്ന എല്ലാവരും സമ്മതിക്കുന്നു എങ്കിൽ നാം ഒരു കാര്യം ചിന്തിക്കണം. മനുഷ്യൻ എന്ന് പറയുന്നത് ഈ കാണുന്ന കൈകാലുകളും കണ്ണും തലയും ഉടലും മാത്രമല്ല, മറിച്ച് അവന്റെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന ആത്മാവും അതിൻ്റെ ഇരിപ്പിടമായ കൽബും ഉണ്ട്. അതും കൂടി ചേർന്നതാണ് മനുഷ്യൻ എങ്കിൽ ബാഹ്യമായ ജഡത്തിനോട് ശരീരത്തോട് മാലിന്യങ്ങൾ ചേർക്കുന്നത് ഇഷ്ടപ്പെടാത്ത നീ നിന്റെ കൽബിനോടും നിന്റെ ആത്മാവിനോടും മാലിന്യങ്ങൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെ? അതൊരിക്കലും ഇഷ്ടപ്പെടാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നമ്മളെ പഠിപ്പിച്ചത്. നേരത്തെ റയ്സുൽ അലമ നിങ്ങളെ കേൾപ്പിച്ച സൂറയെ ഫാത്തിഹ, ഫാത്തിഹ സൂറത്തിൽ അല്ലാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും
പ്രശംസിക്കുകയും മധു പറയുകയുമെല്ലാം ചെയ്തതിന് ശേഷം സർവസ്വവും അല്ലാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച ശേഷം വിനയം പ്രകടിപ്പിച്ചതിന് ശേഷം അല്ലാഹുവിനോട് പറയുന്നു, ഞങ്ങളെ മുസ്തഖീമായ നേരായ ചൊവ്വായ വഴിയിൽ അടിയുറപ്പിച്ച് നിലനിർത്തി ആ വഴിയിലൂടെ ജീവിക്കാനും ആ വഴിയിലൂടെ മരിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണം അല്ലാഹു. എന്നിട്ട് അതിനെ വിശദീകരിക്കുന്നു, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ നിഅമത്ത് ചെയ്ത മഹാന്മാരുടെ വഴി, ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അവർ വിശ്വസിച്ചു വന്ന വിശ്വാസം, അവർ പ്രവർത്തിച്ചു വന്ന പ്രവൃത്തി, അവരുടെ സരണി, അവരുടെ വഴി, അത് അനുധാപനം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണം. ആ വഴിയിൽ തന്നെ ഞങ്ങളെ നിലനിർത്തി ഞങ്ങളെ ജീവിപ്പിച്ച് മരിപ്പിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ടല്ലേ, വയറിൽ മൗലൂബിയാലേയും മലമാലി കുഷ്ഠം പിടിച്ചവരുടെ വഴിയല്ല. നല്ല അലക്കി വസ്ത്രം അലക്കി വൃത്തിയാക്കി കുളിച്ചു കിടക്കുന്ന സഹോദരന്മാരുടെ കൂടെ നടക്കണം, പിന്നെ ആരുടെ കൂടെയല്ല. വയറിൽ മൗലൂബി അലൈഹിം മലമാലീൻ, നേരത്തെ പറഞ്ഞ മുനിസിപ്പാലിറ്റി അടിച്ചു വാരിയിട്ട് കുളിക്കാത്തവന്റെ കൂടെയല്ല, കകൂത്ത് കോരിയിട്ട് കുളിക്കാത്തവന്റെ കൂടെയല്ല, ഞങ്ങൾക്ക് വൃത്തിയുള്ള ആളുകളെ കൂടെ ആവണം എന്ന് പറയുന്നത് പോലെ അല്ലാഹുവിനോട് ഇവിടെ പറയുന്നത് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ നിഅമത്ത് ചെയ്ത മഹാന്മാർ അവരുടെ വഴി, ഗൈറിൽ മഗ്ളൂബി അലൈഹിം, നിന്റെ കോപത്തിന് പാത്രീഭൂതരായവരുടെ വഴി അല്ല, വഴിപിഴച്ചു പോയവന്റെ വഴിയും അല്ല, പിഴച്ചു പോയവന്റെ വഴിയല്ല, ആ വഴിയിൽ ഞങ്ങളെ നീ ആക്കല്ല. ആദ്യം പറഞ്ഞിരുന്നെല്ലാം കിട്ടും, എന്നാലും ഇതിന്റെ കൗരവത്തിന് വേണ്ടി നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണം പോലെ മനുഷ്യർ അല്ലാഹുവിനോട് പറയുന്നു, വഴിപിഴച്ചു പോയ ആളുകളെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല. അതാണ് ബിദ്അത്തിന്റെ പാർട്ടി, അതാണ് ബിദ്അത്തിന്റെ കക്ഷി. പരിശുദ്ധമായ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ കക്ഷികൾ, അവരുടെ ഹൃദയം ചീത്തയാണ്. അവർ ബാഹ്യമായി നല്ല ഇത്തിരി വെച്ച വസ്ത്രം ധരിച്ചാലും, അവർ നല്ല പുഞ്ചിരി ചിരിച്ചാലും, അവർ സലാം പറഞ്ഞാലും, അവർ നല്ല കാര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചാലും അവരുടെ ഹൃദയം ചീത്തയാണ്, ഈമാനിന് കേടുപറ്റിയവരാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറും ഒരു കേവല സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അവന്റെ കൽബ് ചീത്തയായി പോയി, അവന്റെ കൽബ് കുഷ്ഠം പിടിച്ചു പോയി, അവന്റെ കൽബ് മലിനമായി പോയി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് കേൾക്കുമ്പോൾ എന്തിനാണ് സലാത്ത് ചൊല്ലുന്നത് എന്ന് ചോദിച്ചാൽ അവൻ വഴിപിഴച്ചു പോയി. റഹിമഹും ഫുറജിലിൻ ദുക്കിർതു ഇന്ദഹു ഫലം യുസല്ലി അലയ്യ, എന്റെ പേര് പറയപ്പെട്ടിട്ട് എന്റെ മേൽ സലാത്ത് ചൊല്ലാത്തവൻ പരാജയപ്പെട്ടു
എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എന്താണ് പേര് കേൾക്കുമ്പോൾ അങ്ങനെ സലാത്ത് എടുക്കോളം എന്ന് ചോദിക്കുന്നവൻ വഴിപിടച്ചു പോയി. അതിമിസ്സലാത്ത അലൽ ഹബീബി മുഹമ്മദി ഫഇന്നഹാ മഖ്ബൂലത്തും ബിഗൈരി തറദ്ദുദി. നീ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലൽ പതിവാക്കിക്കോ, കാരണം അത് ഒരിക്കലും തള്ളപ്പെട്ടു പോവുകയില്ല, ഒരിക്കലും അത് സ്വീകാര്യമല്ലാതെ വരില്ല. നമ്മുടെ എല്ലാ അമലുകളും അത് സ്വീകരിക്കപ്പെടുമോ തള്ളപ്പെട്ടു പോകുമോ എന്നതിൻ്റെ ഇടയിലാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് ഒഴികെ ആ സലാത്ത് സ്വീകരിക്കപ്പെടൂല എന്നുള്ള സംശയം വേണ്ട. എത്ര ഇഖ്ലാസില്ലാതെ ചെല്ലിയാലും അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കുന്നു. അപ്പോ അങ്ങനത്തെ സ്വലാത്ത് വേണ്ട എന്ന് പറയുന്നവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹ് പരിശുദ്ധ ഖുർആൻ ഉടനീളം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് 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 എത്രയോ തലത്ത് അല്ലാഹു തആല റസൂലുള്ളാഹിന്റെ മദഹ് തന്നെ പറഞ്ഞു. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഓ ഹബീബായ നബിയേ, അവിടുന്ന് ഏറ്റവും മണ്ണമായ ഏറ്റവും മഹത്വമേറിയ പ്രശസ്തമായ സൽസ്വഭാവത്തിന്റെ മുകളിലാണ് തങ്ങളെന്ന് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളെ സ്വഭാവത്തെ ബഹുമാനിച്ചുകൊണ്ട് പറഞ്ഞു. നബി തങ്ങളെ മുഖം വജ്ഹ് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു. നബി തങ്ങളെ ഹൃദയം അല്ലാഹു ഖുർആനിൽ പറഞ്ഞു. നബി തങ്ങളെ മുഖം അല്ലാഹു ഖുർആനിൽ പറഞ്ഞു. നബി തങ്ങളെ മുടി ഷഹ്റ് മുബാറക് ഖുർആനിൽ പറഞ്ഞു. വല്ലുഹാ വല്ലൈലി ഇദാ സജാ. ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റു റാസി തങ്ങൾ തന്നെ പറഞ്ഞതായി നമുക്ക് കാണാം. വല്ലുഹാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രശോഭിതമായ മുഖമാകുന്നു. വല്ലൈലി എന്ന് പറഞ്ഞാൽ ഏറ്റവും കറുത്തതും യാതൊരു കേടുമില്ലാത്തതുമായ അവിടുത്തെ ഷഹ്റ് മുബാറക്കാകുന്നു. അങ്ങനെ തലമുടിയും അവിടുത്തെ തലമുടിയും അവിടുത്തെ മുഖവും പരിശുദ്ധ ഖുർആനിൽ മദ്ഹായിട്ട് പറഞ്ഞു. അതുപോലെ അവിടുത്തെ ഫുആദ് അവിടുത്തെ ഹൃദയം അല്ലാഹു തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അങ്ങനെ തുടങ്ങി റസൂലുള്ളാഹിന്റെ ഖൽബ് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു. അവിടുത്തെ നെറ്റി ഖുർആനിൽ പറഞ്ഞു. അവിടുത്തെ തല ഖുർആനിൽ പഠിപ്പിച്ചു. അവിടുത്തെ മുഖം ഖുർആനിൽ പഠിപ്പിച്ചു. എല്ലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തെ ഓരോ അവയവങ്ങളും എടുത്തതിന് ശേഷം ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തെ ഒന്നായി അല്ലാഹു തആല എടുത്ത് മദഹ് പറഞ്ഞു, സത്യം ചെയ്തു പറഞ്ഞു. അങ്ങനെ അല്ലാഹുവിന്റെ ഹബീബിന്റെ ശരീരവും അവിടുത്തെ അവയവങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പ്രശംസിച്ച് അല്ലാഹു ഖുർആനിൽ പറയുമ്പോൾ ആ മദഹുകളും പ്രശംസകളും പറയാൻ പാടില്ല എന്ന് പറയുന്ന മനുഷ്യൻ അവൻ വഴിപിഴച്ചു പോയി. അതുപോലെ പരിശുദ്ധ റമളാൻ മാസം വരുമ്പോൾ റമളാനിന്റെ പ്രത്യേക മാസമായ പ്രത്യേക ഇബാദത്തായ തറാവീഹ് നിസ്കാരം ലോക മുസ്ലിമീങ്ങൾ മുഴുവനും അത് 20 റക്അത്തിൽ കുറയാത്തതാണെന്ന് തീരുമാനിച്ച് ഏകകണ്ഠമായ തീരുമാനം വന്നപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തെ നീ മനസ്സിലാക്കണം, അത് 20 എന്ന് പറയുന്നത് ആരോ കറ്റുകെട്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദുനാ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും മറ്റു സ്വഹാബത്തിനെയും ആക്ഷേപിച്ചവൻ
വഴി വെളിച്ചു പോയി. യാതൊരു സംശയവും ഇല്ല. അതുപോലെ വെള്ളിയാഴ്ച ജുമാ ഖുതുബ അറബി ഭാഷയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും താബിഈകളും അയ്മത്തുകളും എല്ലാം നിർവഹിച്ചു വന്നത് ഇവന്റെ വകയായി അതൊന്ന് മാറ്റത്തിരുത്തൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൻ വഴി വഴിച്ചു പോയി. അങ്ങനെ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരും വഴിപേഴ്ചവരുമായ ആളുകളെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല എന്നും റബ്ബു സുബ്ഹാനഹു തആലയോട് പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയ പ്രാർത്ഥനയാണ് സൂറത്തു ഫാത്തിഹ. അത് 17 പ്രാവശ്യം നിർബന്ധമായി പറയുന്നു, സുന്നത്ത് നിസ്കാരത്തിലും പറയുന്നു, എല്ലാ സമയത്തും പറയുന്നു എന്ന് മാത്രമല്ല ലോകത്തത് പറയപ്പെടാത്തൊരു സെക്കൻഡില്ല. ഇവിടെ നമ്മളിപ്പോ നിസ്കരിക്കുന്നില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിസ്കാരം നടക്കുകയാണ്, വേറെ സ്ഥലത്ത് ഇഷാ നിസ്കരിക്കുന്നു, ഒരാൾക്ക് മഗ്രിബ് നിസ്കരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ ളുഹർ നിസ്കരിക്കുന്നു, സുബ്ഹ് നിസ്കരിക്കുന്നു. നിസ്കാരങ്ങൾ ഇങ്ങനെ റൊട്ടേഷനായി നടന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ പേര് എല്ലാ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് ബാങ്ക് വിളിക്കാത്ത ഒരു സെക്കൻഡ് ഒഴിവില്ല. എല്ലാ സെക്കൻഡിലും അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ സെക്കൻഡിലും അസ്സലാമു അലൈക അയ്യുഹ നബിയു എന്ന് റസൂലുള്ളാക്ക് സലാം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ ഓരോ സംഘത്തിലും നിസ്കാരത്തിന്റെ ഉള്ളില് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹിനെ സലാത്ത് ചൊല്ലാത്ത ഒരു സമയം ഈ ലോകത്ത് ഇല്ല. റസൂലുള്ളാഹിക്ക് സലാം പറയാത്ത ഒരു സമയം ഇവിടെ ഇല്ല. റസൂലുള്ളാഹിന്റെ മദഹ് പറയാത്ത ഒരു സമയം അല്ലാഹു തആല ഇവിടെ വെച്ചിട്ടില്ല. അങ്ങനത്തെ മദഹ് പറയുന്നതിന് മടി കാണിക്കുന്നവനും അതിനെ എതിർക്കുന്നവനും അത് ഖുറാഫാത്താണെന്ന് പറയുന്നവനും അവനെല്ലാം വഴിച്ചു പഴച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കുഷ്ഠവ്യാധിയുടെ കൈപിടിക്കാനും അതുപോലെ മാലിന്യമുള്ളവന്റെ കൈപിടിക്കാനും മടിക്കുന്നത് പോലെ ഈ കൽബ് കുഷ്ഠം പിടിച്ചു പോയവന് സലാം പറയുന്നതിന് നമ്മൾ മടിക്കുന്നത്, അസ്സലാമു അലൈക്കും എന്ന് പറയാത്തത് അതാണ് വെറുക്കപ്പെട്ടു പോയി. ആ വെറുക്കപ്പെട്ടവൻ വെറുക്കപ്പെട്ടവനായി തന്നെ നിലനിർത്തുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുമ്പേങ്ങളെ, നമ്മളെ കൽബ് പിരിച്ചൽ സമ്മേളനം, നമ്മുടെ കൽബ് ശുദ്ധിയാക്കുന്ന സമ്മേളനം, അതിനാവശ്യമായ കാര്യങ്ങൾ പഠിക്കുന്ന സമ്മേളനം, ഈ സമ്മേളനത്തിൽ പറയാനുള്ളത് ബിദഅത്തുകാരോട് സഹവാസം പാടില്ല. ബിദഅത്തുകാരുമായി വളരെയധികം വിട്ടുനിൽക്കണം, അല്ലെങ്കിൽ ആ ബിദഅത്ത് നമ്മിലേക്ക് പകരും. മുനിസിപ്പാലിറ്റി അടിച്ച് കുളിക്കാതെ വന്നവന്റെ കൈ പിടിച്ചാൽ അവന്റെ കയ്യിലുള്ള നജസ് നമ്മുടെ കയ്യിലേക്ക് പകരുന്നത് പോലെ ഈ പറയുന്നവന്റെ കൽബ് നമ്മളിലേക്ക് പകരും. കൽബിയായ ബന്ധത്തിനുള്ളതാണ് സലാമു എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, ബിദഅത്തുകാർക്ക് സലാം പറയാൻ പാടില്ല, അതിനെന്താണ് തെളിവ്? അഹമ്മദ് ബിൻ ഹംബൽ ഊതി കൊടുക്കുന്നു, ലാ തദ്ഖുലുൽ ജന്നത്ത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വസിക്കുന്നത് വരെ, മുഅ്മിനീങ്ങളാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ കടക്കുകയില്ല. വലാ തുഅ്മിനു, നിങ്ങൾ വിശ്വസിക്കുകയില്ല, ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം പ്രിയം വെക്കുന്നത് വരെ നിങ്ങൾ വിശ്വസിച്ചവരാവുകയില്ല. അവലാ അതുല്ലക്കും, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അലാ ശൈഇൻ, ഒരു വസ്തു, ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും ബൈനകും, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പരസ്പരം പ്രിയമുള്ളവരാകും എന്ന് പറഞ്ഞിട്ട് അഫ്സുസ്സലാമ ബൈനകും, നിങ്ങൾ സലാം പറയുക.
കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയണം, മടിക്കരുത്. എല്ലാവരും കാണുമ്പോൾ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയണം. അത് തമ്മിൽ സ്നേഹമുണ്ടാക്കുന്ന, പ്രിയമുണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ ആ പ്രിയം വിദേശത്തുകാരോട് പാടില്ലാത്തതിനാൽ നിങ്ങൾ അവർക്ക് സലാം ചെല്ലേണ്ടതില്ല എന്ന് അഹമ്മദ് ബിനു ഹംബൽ റളിയല്ലാഹു പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൽബ് ശുദ്ധിയാവാൻ, നമ്മുടെ ഹൃദയം ശുദ്ധിയാവാൻ, നമ്മുടെ ആത്മാവ് ശുദ്ധിയാവാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുകയും അവിടുത്തെ മദ്ഹുകൾ പറയുകയും പ്രശംസിക്കുകയും ചെയ്യുക, അവിടുന്ന് കൽപ്പിച്ച സുന്നത്തുകൾ കഴിവിൻ്റെ പരമാവധി എടുക്കുക, അതാണ് ആവശ്യമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. കുറച്ചിരിക്കട്ടെ. പരിപാടികൾ വരുമ്പോ അതിനെല്ലാം സംബന്ധിക്കണം. അവിടെ പോയാൽ പൈസ കൊടുക്കേണ്ടി വരും എന്ന് ഉദ്ദേശിക്കുന്ന ആരുപ്പല്ല, അത് നമ്മൾക്ക് അനുഭവമാണ്. പണ്ട് ഇടക്കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, നമ്മൾ അവിടെ പോയാൽ പൈസ ചോദിക്കും, അപ്പൊ അവിടെ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ആള് ഇപ്പല്ല. ഇപ്പൊ എല്ലാ തരത്തും മുമ്പ് മുന്നോട്ട് വന്നിട്ട് കൊടുക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കുന്നവരെ ഞാൻ കാണാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ അബൂ സാലിഹ് സഖാഫി പറയുന്നത് ഭക്ഷണം കൊടുക്കാനും വേറെ യാത്രക്കാരെ കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് കുറച്ച് പൈസ കടമുണ്ട്, അതിനാരെങ്കിലും നല്ല മുന്നോട്ട് വന്നാൽ നല്ലതായിരുന്നു. ആരെ പറഞ്ഞ ഇപ്പോ ഉസാലി താരെ പറഞ്ഞത്? ഖത്തറിൽ നിന്ന് ഹക്കീം ഹാജി 50,000 ഉറുപ്പിക. അള്ളാഹു അക്ബർ. അള്ളാഹു തആല അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കട്ടെ. കച്ചവടത്തിലും തൊഴിലിലും അള്ളാഹു ബർക്കത്തിന് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇനി ഖത്തറിൽ പോണ്ട, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ചെറിയ പൈസ തരാൻ? ഒരു 10,000-5,000 ഭക്ഷണത്തിന്റെ ചെലവുകൾക്കൊക്കെ. തങ്ങളെ, നിങ്ങളെന്താ അവിടെ ഇരിക്കുന്നത്? അവയലത്തെ തങ്ങൾ ഇങ്ങോട്ട് വരും. സിദ്ദീഖ് ഹാജി പട്ടാമ്പി 25,000 ഉറപ്പിക്ക. അള്ളാഹു നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അള്ളാ. എല്ലാവരും ആമീൻ പറയണേ. നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അള്ളാ. കച്ചവടത്തിലും തൊഴിലിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അള്ളാ. ആ ആ അൽഹംദുലില്ലാ. സിദ്ദീഖ് ഹാജിൻ്റെ മകനാണ് അമേരിക്കയിലേക്ക് പഠിക്കാൻ പോകുന്നത്. അള്ളാഹുത്തരെ തോഫീക്ക് ചെയ്യട്ടെ, തോഫീക്ക് ചെയ്യട്ടെ, നല്ല അഭിവൃദ്ധി കൊടുക്കട്ടെ. അതുപോലെ നമ്മൾ ഡോക്ടറായിട്ട് ബിരുദം നേടി വന്ന കുട്ടിക്ക് അള്ളാഹുത്തരെ ബർക്കത്ത് ചെയ്യട്ടെ. വലൈക്കും അസ്സലാം. ആ ഇതാരാണ്? കുഞ്ഞാലിയാജി മാഷാ അള്ളാ. അൽഹംദുലില്ലാ.
പത്തായിരം റുപ്യ. കുഞ്ഞാലി ഹാജി നമ്മുടെ മഹബൂബാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് ബർക്കത്ത് കൊടുക്കട്ടെ, കച്ചവടത്തിന് ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാ പ്രവൃത്തിയിലും ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടെ പഠിക്കുന്ന മകനും മറ്റു മക്കൾക്കൊക്കെ അള്ളാഹു വിദ്യാഭ്യാസം ഏറ്റി കൊടുക്കട്ടെ. ആമീൻ. മുഹമ്മദ് സഖാഫി ഉണ്ടാന്നെങ്കിലും ഒന്ന് പത്തായിരമോ പതിനയ്യായിരമോ. അഞ്ഞൂറ് ദിർഹംസ്നാലെ പതിനായിരം റുപ്യൻ്റെ അടുത്തായി. അല്ല അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുഹമ്മദ് സഖാഫിക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എൻ്റെ പതിവരം പിതാവിന് അള്ളാഹു തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. മുസ്തഫ ഹാജി ചൊക്കിളി പതിനായിരം റുപ്യ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. ഈ ആ പാത്രമൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ. ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവരൊട്ടേരും വേഗം അങ്ങ് പോരാ. അവിടെ നിന്നിട്ട് കയ്യിൽ കാശുമില്ലാതെ മുഹമ്മദ് അലി മാക്കവി കട്ടിപ്പാറ ഇവിടെ ഉണ്ടോ? അല്ലാ പതിനയ്യായിരം റുപ്യക്ക് ഇപ്പോ ചെറിയ റിയാലിണ്ടായ മതി. അക്കൗണ്ടിൻ്റെ ഉബൈദിൻ്റെ കുട്ടിക്ക് എന്തോ ചെറിയ അസുഖമുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു ശുഭയാക്കട്ടെ. ആ വേഗം ശിഫയാവട്ടെ. ശിഫയാവാൻ വേണ്ടി എന്താ ആവശ്യമുള്ളത് ചെയ്യട്ടെ. അള്ളാഹു തന്നെ ശിഫയാക്കി കൊടുക്കട്ടെ. ആ മലേഷ്യ വാക്കവി ഇന്നാൾ തന്നെന്ന് തോന്നുന്നു. ആ ഇപ്പം 5000 മതി. 5000 വെള്ളിയ ഡോക്ടർ ഷരീഫിൻ്റെ അമ്മോസന് അള്ളാ ഐസിയുലാണ്. അള്ളാ ഷിഫയാക്കി കൊടുക്കണേ. അള്ളാ ഷിഫയാക്കി കൊടുക്കണേ. അള്ളാ ഉബൈദിൻ്റെ കുട്ടിക്കും നീ ശിഫ കൊടുക്കണേ. അള്ളാ മറ്റു ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി കൊടുക്കണേ. അള്ളാ യാ അല്ലാ റസൂലുള്ളാഹിൻ്റെ മദഹ് പറഞ്ഞ ഈ മജ്‌ലിസിലുള്ള ദുആ നീ സ്വീകരിക്കണേ. അള്ളാ വേഗം പറ കൗസർ സഖാഫി ഇപ്പം പ്രസംഗിക്കാൻ കാത്തുക്കാണ്. വേഗം നിൽക്കിയത് ഏതായാലും ഒരുമിച്ച് വിട്ടാൻ വലിയ പ്രയാസമല്ലേ. അപ്പം കൂട്ടിയപ്പോൾ ഒരു പ്രസംഗം കേൾക്കാം. കൗസർ ഇവിടെ ഉണ്ടല്ലേ. അതാതങ്ങളുണ്ട്. ആ എന്നാ പിന്നെ രണ്ട് പ്രസംഗം ഇതുവരെ ആരും കേൾക്കാത്തതാ. അതുകൊണ്ട് പുതിയ രണ്ട് പ്രസംഗം കേൾക്കാനുണ്ട്. പേടിക്കണ്ട. ആരെങ്കിലും ഒരു 5000 2000 ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് തരി. ഒരാൾ 2000. അള്ളാഹു തന്നെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു തന്നെ ഖൈറും ബർക്കത്തും ആഫിയത്തും ചെയ്ത് കൊടുക്കട്ടെ. ആമീൻ. ആ മകനോട് പഠിക്കുന്നുണ്ട്. അള്ളാഹു തന്നെ മകന് നല്ല അറിവ് കൊടുക്കട്ടെ. ആ മുസ്തഫ വൈദ്യനാഥിൻ്റെ മകൻ മുന്ന അമേരിക്കയിലുള്ളത്. ആ 5000 റുപ്യ അസീന സഖാഫി കുട്ടശ്ശേരി 2000 റുപ്യ. യാ അല്ലാ യാ അല്ലാ. ഇനി ആരുമില്ലാന്ന് തോന്നുന്നുണ്ട്. ബുദ്ധിമുട്ടിക്കണ്ട, എല്ലാം കിട്ടിയോളൂ. രണ്ടായിരം റുപ്യ എന്തുവാ ചെയ്യാൻ. ആ മോങ്ങത്തുള്ള 1,00,000 റുപ്യ മുമ്പര സംഭാവന. ആ മോമട്ടിയാജി അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നും തരാത്തവരും ഇവിടെ വന്ന് കുത്തിരുന്നതൊക്കെ ഒരു സദക്കയാ.
വയസ്സാകുന്നവർക്ക് മാത്രമല്ല ദുആ, ഇവിടെ വന്നിരുന്ന എല്ലാവരും സദഖയാണ്, നഫ്സ് കൊണ്ടുള്ള സദഖയാണ്. സുബ്ഹാനല്ലാഹ്. ഈ സദസ്സിൽ വന്ന് ഹാജരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലിയ എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ ഭാര്യമാർക്കും കുടുംബങ്ങൾക്കും ഞങ്ങളെ ബന്ധുക്കൾക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഇവിടെ എം ജി എസ് എമ്മിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഷാമിലിൻ്റെ ഉപ്പ 15,000 രൂപ പ്രത്യേകം അല്ലാഹുത്താല ബർക്കത്ത് ചെയ്യട്ടെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറിന് നീ സ്വർഗതോപ്പാക്കണേ അല്ലാഹ്. ഈ താപനത്തിൻ്റെ തൊട്ടടുത്തായ എൻ്റെ അമ്മോച്ചനും അമ്മായും അവർക്ക് മരിച്ചുപോയി. അതുപോലെ ഇപ്പുറത്ത് തക്കമണ്ണിൽ പക്കറൂട്ടി ഹാജി അബ്ദുൽ അസീസ് മാസ്റ്റർ 5,000 രൂപ അള്ളാഹു അവർക്കെല്ലാം പുറത്തു പറയാ. ഈ പരിപാടിക്ക് സുഹബയുടെ പരിപാടിക്ക് ജനറേറ്റർ സലാമുദ്ദീൻ എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് ഓഫർ ചെയ്ത് സംഭാവന ചെയ്യുന്ന മരിച്ചുപോയ ആളുകൾക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പം അടുത്ത് മരിച്ചിട്ടേ ഉള്ളൂ. അള്ളാഹു അവരുടെ ഖബറിനെ സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. എൻ്റെ സഹോദരിയും അടുത്ത് മരിച്ചിട്ടേ ഉള്ളൂ. അള്ളാഹു തആല അവർക്കും പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അതുപോലെ അബ്ദുൽ അസീസ് മാഷ് ഒരു ദിവസത്തേക്കുള്ള അരി കുട്ടികൾക്കുള്ള, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള, അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. പിന്നെ ഇവിടുത്തെ ഈ സമ്മേളനത്തിൻ്റെ കമ്മിറ്റികൾ, ഫുഡ് കമ്മിറ്റിയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നന്നായി സ്റ്റാഫുകളും വർക്ക് ചെയ്യാണ്ട് ഈ ഭംഗിയുള്ള സദസ്സൊന്നും ആവൂലല്ലോ. ആ വർക്ക് ചെയ്ത കമ്മിറ്റിക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കും എല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. നാഫിയായാലും ഏറ്റി തരട്ടെ, ആയ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. നമ്മളെ പൊന്നോ സമ്മദാജി നേരത്തെ ഇവിടെ വന്ന് പോയതാണ്, ചെറിയ സഹായം തന്നിട്ടുണ്ട്. അതുപോലെ മൂസ ഹാജി ഇഖ്തിയാർ അബ്ദുറഹ്മാൻ ഹാജി അവരൊക്കെ നല്ല സഹായിച്ച് 30,000 രൂപ തന്നിട്ടുണ്ട് രണ്ടാം കൂടി. അവർക്കെല്ലാം അള്ളാഹു തആല ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. നമ്മളെ മറ്റേ മൂസ ഹാജി പൊന്നോർത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പാറക്കടവർ, അവരും നമ്മളെ അതിഥികളെ കൊണ്ടുവരാനൊക്കെ സഹായിച്ച ആളാണ്. കുറുവന്തേരി അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ₹10,000 അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അഞ്ചൻ്റെ മകന് ചെറിയൊരു അസുഖം, അള്ളാഹു തആല സുഖമായി കൊടുക്കട്ടെ. അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ. അള്ളാഹു എൻ്റെ പിതാവ്, എൻ്റെ മാതാവ്, നമ്മളെ കേക്ക്, എൻ്റെ മാതാവ്, പിതാവ്, അവയലത്ത് സയ്യിദന്മാർ, വലിയ തങ്ങളും ചെറിയ തങ്ങളും, അതുപോലെ അവിടുത്തെ അവരുടെ അമ്മാവന്തങ്ങൾ, അവരുടെ ഉമ്മ, അവരെല്ലാം നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയവരാണ്. സയ്യിദ് ജമലുല്ലൈൽ തങ്ങൾ, സയ്യിദ് ഫള് തങ്ങൾ, അള്ളാഹു തആല അവർക്കെല്ലാം പറക്ക മഹ്ഫിറത്ത് നൽകട്ടെ, നിർജ്ജന ഏറ്റി കൊടുക്കട്ടെ. എന്നാ പ്രസംഗിക്കുന്നത്? പാഹാതങ്ങളെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നു. കൗസർ എന്നെ കുറച്ച് നീട്ടി പറയൂ. സയ്യിദ് താഹാതങ്ങൾ മൂസാജിയ കൺവീനർ അഹമ്മദ്ലാ
എല്ലാത്തിനും ഒന്നാം തരം അദ്ദേഹത്തിന് കഴിവ് കൊടുക്കട്ടെ. കൺവീൻ ചെയ്യാനുള്ള കഴിവും സാമ്പത്തികമായ കഴിവും എല്ലാം അല്ലാഹു വർക്കത്തിന് ഏറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പി.എസ്.സി. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം തങ്ങൾ പോയോ? ബെസ്റ്റ് ഡ്രൈവർ അവാർഡ് ജൂനിയർ ലവേഴ്സ്, പരീക്ഷയിൽ ലെവൽ ഫൈവ് റാഫിദ് ആലമീൻ, ലെവൽ ഫോർ ഷഹീദ് അൻബർ, ലെവൽ ത്രീ ഹാഫിദ് അബ്ദുൽ ഹക്കീം, ലെവൽ ടു മഷ്ഹൂർ അഷ്റഫ്, ലെവൽ വൺ ഷബീബ് അഷ്റഫ്. بحضور الضيف الكبير السيد عبد الله عمر الحبشي المكي ومعه صاحبه الشيخ محمد العجي من المملكة العربية من الإمارات، ويقوم معالي المفتي الكبير شيخنا الأستاذ الأكبر الشيخ أبو بكر أحمد بالتكريم إلى هذين الضيفين الكبيرين فليتفضل ونشكرهم. നമ്മുടെ മഹത്തായ സദസ്സിൽ അടുത്ത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി വിശുദ്ധ മക്ക മുക്കറമയിൽ നിന്നും യുഎഇയിൽ നിന്നും എത്തിച്ചേർന്ന സയ്യിദ് അബ്ദുല്ലാഹ് ഉമർ അൽ ഹബശി, ഷെയ്ഖ് മുഹമ്മദ് നാജി അൽ അറബി എന്നിവർക്കും ഉസ്താദവർഗ ആദരവ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന നമ്മുടെ സഹോദരൻ മുജീബ്, അദ്ദേഹത്തിന് ഉസ്താദ് അവർക്ക് ആദരവ് സമർപ്പിക്കും. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സമസ്ത കേരള സുന്നീ യുവജന സംഘം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ ഫക്കാഫി സംസാരിക്കും. അതിനു മുമ്പ് ഷെയ്ഖ് നാജി മനോഹരമായ നഅത്ത് അവതരിപ്പിക്കുന്നു. ഖംസ ദഖായിഖ്. സല്ലു അലൈ ഹബീബ്. അദീമ സ്സലാ أدم الصلاة على الحبيب محمد فقبولها حتما بدون تردد. أعمالنا بين القبول وردها أعمالنا بين القبول وردها إلا الصلاة إلا الصلاة على الحبيب محمد. اللهم صل على محمد يا ربي، صل عليه وسلم. اللهم صل على محمد يا ربي، صل عليه وسلم. لولاك يا
صلي عليه الله عودي علينا بكل خير بالمصطفى طيب الجدود اللهم صلي على محمد يا ربي صلي عليه وسلم اللهم صلي على محمد يا ربي صلي عليه وسلم اللهم صلي وسلم وبارك عليه وعلى آله. MGSM 6th batch പ്രസിദ്ധീകരിച്ച നോബലുകളും വിക്രമങ്ങളും പ്രവർത്തനങ്ങളും അടങ്ങിയ ഗ്രന്ഥത്തിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട പ്രഭാതങ്ങളും കട്ടിപ്പൂർവ്വ സ്തുതി നൽകി നിർവഹിക്കുന്നു. യൂസഫ് ഹാജി വെളിമണ്ണ മകനായി റബ്ബ് സംഭാവന അല്ലാഹു കബൂലാക്കട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫിയെ സംസാരിക്കുന്നു. പാട്ടുണ്ട് മുസാജി പ്രസംഗിക്ക് എൻ്റെ പലതുണ്ട്. അല്ല നിങ്ങളത് കഴിഞ്ഞിട്ട് അല്ല തങ്ങളെ പ്രസംഗം مبارك على سيدنا محمد وعلى آله وصحابه سيدنا مولانا محمد. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. بهمان الله ساداتك بندد المار سهود المار سهرتك نام വിശുദ്ധ റമദാൻ ആഗതമാകുന്ന വളരെ അടുത്ത സമയത്താണ് ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പരിപാടിയും ശേഷമുള്ള നമ്മുടെ ജീവിതമെല്ലാം റമദാനിനെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ, മനസ്സിനെ ശുദ്ധിയാക്കി വൃത്തിയാക്കി പാകപ്പെടുത്താൻ ഉതകുന്നതാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ മനുഷ്യൻ്റെ മനസ്സ് സംശുദ്ധമാകാൻ വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞതിൽ ജാമിയുല്ലി മക്കാരിബിൽ അഖ്ലാഖ്, ജാമിയായ സർവ സൽസ്വഭാവത്തിൻ്റെയും എല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ആയത്താണ് ഖുദുൽ അഫ്വ വ ഉമർ ബിൽ ഉറുഫി വ ഇറിൽ അനിൽ ജാഹിലീൻ. ഖുദുൽ അഫ്വ നാം നീ അഫു വിട്ടുവീഴ്ചയെ പിടിച്ച് മുറുകെ പിടിക്കുക. വ ഉമർ ബിൽ ഉറുഫ് നല്ല കാര്യം കൽപ്പിക്കുക. വ ഇറിൽ അനിൽ ജാഹിലീൻ
ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മോട് ജഹാലത്ത് കാണിക്കുന്ന ആളെ പരിഗണിക്കാതിരിക്കുക. നാം വിശുദ്ധ റമദാൻ നമ്മിലേക്ക് ആഗതമാകുമ്പോൾ നമ്മുടെ മനസ്സ് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ നല്ല വിശേഷണത്തിൻ്റെ പ്രകാശം പരക്കുന്നതാകണം. അതിന് ഈ ആയത്തിലെ മൂന്ന് കാര്യങ്ങൾ നാം അഫു വിട്ടുവീഴ്ച ഉണ്ടാകുന്ന ആൾ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, പക നമ്മുടെ ഹൃദയത്തിൽ നിന്നും മാറ്റുക, പുറത്തു കൊടുക്കുകയില്ല എന്ന മാനസികാവസ്ഥയിൽ നമ്മൾ വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുവീഴ്ച തരാൻ വേണ്ടി നാം ധാരാളം ചോദിക്കുന്ന വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ നാം എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആളാവുക. ഉമർ ബിൽ ഉറുഫ്, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുക. മനുഷ്യൻ്റെ ഹുക്കൂക്കുകൾ രണ്ട് തരത്തിലുണ്ട്. മനുഷ്യൻ ചെയ്തു തീർക്കേണ്ട ബാധ്യത രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ആ ബാധ്യത നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ബാധ്യതകൾ, നമുക്കെന്തെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യാതിരിക്കുക, ഈ കാര്യങ്ങളൊക്കെ ആണ് ആദ്യം പറഞ്ഞതിൽ പെടുന്നത്. ഹുദുൽ അഫ്വ, മനുഷ്യൻ്റെ മറ്റ് ബാധ്യത എന്ന് പറഞ്ഞാൽ നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ബാധ്യതകൾ, അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാധ്യതകൾ. ആ ബാധ്യതകൾ നിർവഹിക്കാത്ത ആൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയല്ല, അയാളോട് നല്ലത് കൽപ്പിക്കുക. ഒരാൾ മോശമായത് ചെയ്യുന്നത് കണ്ടാൽ സാരല്ല വിട്ടുവീഴ്ച ചെയ്യുക എന്നല്ല അവിടെ ഉമർ ബിൻ ഉറുഫ്, അയാളോട് നല്ല നിലയിൽ കൽപ്പിക്കുക. അനിൽ ജാഹിലീൻ, നാം നല്ല കാര്യങ്ങൾ ചെയ്ത് അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പ്രബോധന പ്രവർത്തന നേരത്ത് പലരും നമ്മോട് ജഹാലത്തെ വിവരക്കേടുകൾ കാണിക്കും, അത് നാം പരിഗണിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ, സൽസ്വഭാവങ്ങൾ, അതൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് അള്ളാഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ധാരാളം പ്രസംഗിക്കേണ്ട സമയമല്ല. ഒന്നരായ സുൽത്താനുൽ ഉലമ നമ്മോട് ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവൻ്റെ റഹ്മത്തും റഊഫത്തുമൊക്കെ ചൊരിഞ്ഞു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അർഹമുറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഈ മാസത്തിലും കഴിഞ്ഞ മാസത്തിലും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. റമദാനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വീകരിക്കാനും അതിൽ നമുക്ക് ഇബാദത്ത് ചെയ്യാനും വേണ്ടതുപോലെ യാത്രയാക്കാനും അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയവരുടെ കബറിടങ്ങൾ അള്ളാഹു തആല സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. വആഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. نسيم هبت علينا من حمى المصطفى نسيم فيها لهانا فيها الدواء والشفاء نسيم هبت علينا من حمى المصطفى نسيم فيها لهانا فيها الدواء والشفاء الله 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 الله, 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 الله
Allah, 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 Muhammad Rasulullah al-Abadad, Aynu Judillahi Anna Afa, Allahu Hasbi, Wa Ni'mal Hasbu Hasbi Kafa al-Abadad, عين جود الله عنا عفا اللهم حسبي ونعم الحسب حسبي كفى الله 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 لا إله إلا الله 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 محمد رسول الله المستطاب والنبي ثم صحابة فعسى دعوة مجابة صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم نبي مقتدى النبي نبي مارين الله قاني تنغل شفاعة الله تنغل لله شفيع صلى الله على محمد صلى الله عليه وسلم നമ്മുടെ ഈ വേദി അഭിസംബോധനം ചെയ്ത് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാമെല്ലാമായ കട്ടിപ്പാർ ഉസ്താദ് സംസാരിക്കുകയും ദ്വാ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഈ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അധ്വാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ലത്തീഫ് അഹദൽ തങ്ങൾ മുതൽ ബഹുമാനപ്പെട്ട മറ്റ് സയ്യിദന്മാരും നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും അതുപോലെ ഫുഡ് കമ്മിറ്റിയിൽപ്പെട്ടവരും അതുപോലെ നമ്മളെ പ്രചരണ കമ്മിറ്റിയിലെ സംശീർ എസ്റ്റേറ്റ് മുക്കും തുടങ്ങിയ ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി രാത്രിയും പകലും അധ്വാനിച്ചിട്ടാണ് ഈ പരിപാടി ഇത്രയും ഭംഗിയായി കൊണ്ടു നടന്നത്. അതുപോലെ മഹല്ല ഷൗക്ക നമ്മുടെ സലാം സഖാഫി പൂക്കോട്, പിന്നെ നമ്മുടെ ഇതിൻ്റെ ജനറൽ കൺവീനർ നാസർ സഖാഫി തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആളുകൾ ഒരുപാട് അധ്വാനിക്കുകയും ഇതിനുവേണ്ടി വിജയത്തിനു വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു പരിപാടിയും ഈ ഒരു സംഗമം ഇത്രയും വിജയകരമായി നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞത്. അള്ളാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു തആല എല്ലാവർക്കും സന്തോഷം നൽകുമാറാവട്ടെ. പ്രത്യേകിച്ചും ഇവിടെയുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ എം ജി എസ് എമ്മിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സുഹബയും മറ്റ് വിഷയങ്ങളൊക്കെ വളരെ വളരെയേറെ ഭംഗിയായി നടത്തി തരികയും ചെയ്തു. സുഹബയിൽപ്പെട്ട ഒരു മെമ്പർ ഇന്നലെ എന്നെ വിളിച്ച് കരയുകയുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ഒരു വിദ്യാർത്ഥി എന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ്. കാരണം അദ്ദേഹം പറയുന്നത്, സുഹബ കഴിഞ്ഞ് രാത്രി 12 മണി, പരിപാടിയൊക്കെ കഴിഞ്ഞ് 12 മണി കഴിഞ്ഞ് 12 മണിയുടെയും 1 മണിയുടെയും ഇടയിൽ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ നോമ്പ് നോൽക്കണം.
നോമ്പ് തോൽക്കണം എന്ന് പറഞ്ഞപ്പോ പിന്നൊന്നും ആ കുട്ടി ചോദിച്ചില്ല, ബാഡ്ജ് നോക്കി നമ്പറും ബെഡ് നമ്പറും റൂം നമ്പറും എഴുതി കൊണ്ടുപോയി. പിന്നൊന്നും എന്നോടൊന്നും പറഞ്ഞില്ല, അത്തായം കിട്ടുമോ എന്തെങ്കിലും കൊണ്ടുവന്ന് തരോ, ഒന്നും ഒരു സംസാരം ഉണ്ടായില്ല. 4:30 ആവുമ്പോഴേക്ക് ആ കുട്ടി ചപ്പാത്തിയും ഈത്തപ്പഴവുമായി എന്റെ മുമ്പിലെത്തിയപ്പോ എനിക്ക് കരച്ചൽ വന്നു. അദ്ദേഹം പറഞ്ഞു, സുബഹിസ്കാരം വരെ ഞാൻ കരഞ്ഞു എന്നായിരുന്നു. അപ്പോ അത്രയും നല്ല സേവനങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഹക്കീം ഉസ്താദ് എന്നോട് പലപ്പോഴും പറയാറുണ്ട്, അബൂ സാലിഹ്, ഇന്ന് ഈ സ്ഥാപനം ഞാനും നീയുമാണ് നടത്തിക്കൊണ്ടു പോകാറുള്ളത്. നടത്തുന്നത് ശരിയാണ്, എന്തെങ്കിലും വിഷയം പറയുമ്പോൾ നീ ഒരിക്കലും നാളെ ഇപ്പോൾ ഇത് നീ തന്നെ നടത്തുന്നോ അല്ലെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ പാടില്ല. നാളെ ആരെങ്കിലും വന്ന് ഇതിൽ എന്തെങ്കിലും നടത്താൻ ആളുകൾ വന്നാൽ ഇറങ്ങിപ്പോകാനും നമ്മൾ സന്നദ്ധരായിരിക്കണം. അത് ഹക്കീം ഉസ്താദിൻ്റെ ആ ഒരു സമർപ്പണവും ആ ഒരു ഇഖ്ലാസും. അതുകൊണ്ടും തന്നെയാണ് ഈ സ്ഥാപനം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെയേറെ ഇജ്ജത്തോടു കൂടി നടന്നു പോകുന്നത്. നമ്മുടെ ഈ സമ്മേളനം ഞങ്ങൾ ഇന്ന് ഇത് വളരെ ഭംഗിയായി നടത്തി. ഞങ്ങൾ ഒരാളോടും ഒരു പൈസയും സംഭാവന ഈ നിമിഷം വരെ ചോദിച്ചിട്ടില്ല. ഹക്കീം ഉസ്താദിന്റെ തിയറി അതാണ്. ഹക്കീം ഉസ്താദിന്റെ ഞാൻ ഇപ്രാവശ്യം ഈ സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ ആഗ്രഹം കുറെ പൈസ മാറിക്കൂട്ടണം എന്നായിരുന്നു. പക്ഷെ ഹക്കീം ഉസ്താദ് അതിന് എതിർത്തിരുന്നു. ഹക്കീം ഉസ്താദിന്റെ കൽബിൽ അതൊരിക്കലും ആ ആഗ്രഹം ഇല്ലായിരുന്നു. പക്ഷെ ആ ആഗ്രഹം പോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഞങ്ങൾ ആരോടും പൈസ ഒരാളോടും സംഭാവന ചോദിച്ചിട്ടില്ല. നമുക്ക് പൈസ പോരായ്മയുണ്ട്. എക്സിക്യൂട്ടീവ് മെമ്പർമാരും ഇവിടെ ഇത് കേൾക്കുന്ന ആളുകളൊക്കെ അത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചോദിക്കുകയൊന്നുമില്ല, നിങ്ങൾ തന്നെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുകയും ചെയ്യണം. നമുക്കത് വളരെ ഭംഗിയായി കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കണം. ഈ സമ്മേളനവുമായി എന്ത് ഇടപാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഞാനടക്കമുള്ള എല്ലാ ആളുകളും നമുക്കത് ഭംഗിയായി നിറവേറ്റണം. ബഹുമാനപ്പെട്ട ത്വാഹത്തങ്ങളും ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഞാൻ ഈ സ്ഥാപനത്തിൽ വന്ന് ഏകദേശം 16 വർഷമായി. അൽഹംദുലില്ലാഹ് ഈ വരുന്ന നിലക്ക് ഇവിടെ ഇത് ചെറിയൊരു ഹാദിമായി നിൽക്കാനൊക്കെ അവസരം തന്നത് ഹക്കീം ഉസ്താദാണ്. എന്നൊന്നും ഈ സ്ഥാപനത്തിൽ നിർത്തിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഹക്കീം ഉസ്താദ് വിചാരിച്ചൊക്കെ എങ്ങനെയും നടത്തിക്കൊണ്ടുപോകാൻ ഉസ്താദിന് ഇതിന് കഴിയും. അള്ളാഹു നല്ല കഴിവ്, എല്ലാ കഴിവും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. വലിയ ബർക്കത്ത് കൊടുത്ത വലിയൊരു മഹാൻ തന്നെയാണ് അള്ളാഹു തആല. ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും ഇസ്സത്തും അള്ളാഹു ഏറ്റുകൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ഈ ഉസ്താദിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ 100 കണക്കിന് നൂറാനികൾ ഇന്ന് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ എത്തി ദഅവ ദീനി പ്രബോധനം നടത്താൻ അവർക്ക് കഴിയുന്നത്. ഇനിയും ഉസ്താദിന് ഒരുപാട് ഒരുപാട് നന്മകൾ മരണം വരെ ചെയ്യാൻ ഹിമ്മത്തോടുകൂടെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നാല് ദിവസം നടന്ന നമ്മുടെ സമ്മേളനം വയലു പരമ്പര അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു ഖിദ്മത്തായി നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് സയ്യിദന്മാരും സംഘടന പ്രവർത്തകരും ഒക്കെ നമ്മുടെ ഈ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ വന്നുപോയിട്ടുണ്ട്. എല്ലാവരും സന്തോഷവാന്മാരായി പിരിഞ്ഞത് മഹത്തായി സ്ഥാപനം ചെയ്യുന്ന സേവനം പല സ്ഥലങ്ങളിലും ഈ അടുത്ത ദിവസം ഒരു 1 മാസം മുമ്പ്
ഉത്തർപ്രദേശിലും മറ്റുമൊക്കെ പോകാൻ സാധിച്ചപ്പോൾ അവിടെ എല്ലാ സ്ഥലത്തും നമ്മളെ വണ്ടിയിൽ ഡ്രൈവിങ് ചെയ്തതും നമ്മളെ ലോഡ്ജിൽ താമസിപ്പിച്ചതും നമ്മളെ സിയാറത്തിൻ്റെ മഖാമുകളിലേക്ക് കൊണ്ടുപോയതും അതുപോലെ കാണേണ്ടവരെ കാണാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നതും ഒക്കെ നൂറാനികളായിരുന്നു. അതുപോലെ നമ്മുടെ അയൽ നമ്മുടെ അറബ് രാഷ്ട്രത്തിലൊക്കെ പോയാലും വരുന്ന ആളുകൾക്ക് ഭാഷാപരമായും മറ്റുമൊക്കെ എല്ലാ സേവനങ്ങളും ചെയ്യുന്ന എല്ലാ മേഖലയിലും നമ്മുടെ നൂറാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ സ്ഥാപനത്തിൻ്റെ നേട്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വതാല ഇനിയും ഈ സ്ഥാപനത്തിന് ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വളർത്തിത്തരുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പന്നിരായ സുൽത്താനുല്ലമ ഹക്കീം അസ്ഗരി അടക്കമുള്ള എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ഈ പരിപാടിയിൽ പങ്കെടുത്ത ആലിമീങ്ങൾക്കും സയ്യിദന്മാർക്കും അള്ളാഹു തആല ദീർഘായുസ്സോടുകൂടി ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ ഇതുവരെ പറഞ്ഞതും കേട്ടതുമൊക്കെ നാളെ മഹ്ശറിൽ നമ്മുടെ മീസാനിൽ നമുക്ക് ഉപകരിക്കുന്ന അമലായി അള്ളാഹു ചേർത്ത് തരുമാറാകട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച നൂറാനികളും മറ്റ് പ്രവർത്തകന്മാരും കമ്മിറ്റി മെമ്പർമാരും എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. റജബ് മാസത്തിലും ഷഹബാൻ മാസത്തിലും റഹ്മത്തിൻ ചൊരിയുന്ന ഈ സമയത്ത് ഇതിൻ്റെ എല്ലാ പ്രവർത്തകന്മാർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. അതുപോലെ ഇവിടെ ഈ പ്രസംഗം കേൾക്കാനും ഈ സദസ്സ് ഭംഗിയാക്കാനും വന്നു ചേർന്ന ഉമ്മമാരും അതുപോലെ സുഹൃത്തുക്കളും മുഅ്മിനീങ്ങളും എല്ലാവർക്കും അള്ളാഹു ഖൈറും ആഫിയത്തും അവർക്ക് സലാമത്തും ഇസ്സത്തും നൽകുമാറാകട്ടെ. മഹത്തായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് ദീർഘകാലം പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹദ ജമ്മൻ മർഹൂമ വതഫറുക്കന മിൻ ബഅദിഹി തഫറുക്കൻ മഅസൂമ അല്ലാഹുമ്മ ലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയൻ വലാ മത്രൂദൻ വലാ മഹ്റൂമ അല്ലാഹുമ്മ ബാരിക്ന ഫീ റജബ വശഅബാൻ വബല്ലിഗ്ന ശഹർ റമളാൻ ووفقنا للصيام والقيام وتلاوة القرآن ولسائر الخيرات ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم اللهم احفظنا واحفظ من تعلق بنا بما حفظت به عبادك الصالحين واصلحنا واصلحهم بما أصلحت به عبادك الصالحين وجعلنا وجعلهم من ورثة جنتك النعيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി സുമ അൽഹംദുലില്ലാ. നാല് ദിവസത്തോളം നീണ്ടു നിന്ന നമ്മുടെ പരിപാടി സമാഗതമാവുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയോടെ കാലാവസ്ഥ കൊണ്ടും നിറസാന്നിധ്യം കൊണ്ടും ജനബാഹുല്യം കൊണ്ടും നേതാക്കന്മാരെ കൊണ്ടും എല്ലാം ധന്യമായ നമ്മുടെ സദസ്സും നമ്മുടെ സംഗമവും അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണമായി സ്വീകരിക്കുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത് കബൂലാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ നമ്മളുടെ ഈ സംരംഭത്തിന് വലിയ തുണയായിട്ടുണ്ട്. പറയാനും നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ഗൾഫിലുള്ള സുഹൃത്തുക്കൾ, പ്രവാസികൾ, നാട്ടിലുള്ള ഒരുപാട് സമ്പന്നർ, മറ്റുള്ള മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, പെങ്ങന്മാർ പലരും നമ്മുടെ ഈ സംഗമത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തേന വിതരണം ചെയ്തപ്പോൾ
അത് വാങ്ങിയപ്പോൾ അത് ധാരാളം ഉമ്മമാരൊക്കെ അത് വാങ്ങി സഹകരിച്ചവർ പ്രശിഷ്യ അയൽക്കൂട്ടക്കാരായ സ്ത്രീകൾ അതുപോലെ തന്നെ അയൽക്കൂട്ടക്കാരാകുന്ന മുഅ്മിനീങ്ങൾ പലരും നമ്മുടെ ഈ സംരംഭത്തെ ധാരാളം സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അതോടൊപ്പം ഇതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ദിവസങ്ങളോളം മാസത്തിലധികം ഇതിനു വേണ്ടി എല്ലാ ദിവസവും എന്നോണം പലതവണയായി ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് വിവരങ്ങൾ അന്വേഷിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു പ്രവർത്തനങ്ങളിൽ സജീവമായി നിറസാന്നിധ്യമായ ഇതിന്റെ പരിസരത്തുള്ള എസ് വി എസിന്റെ സുഹൃത്തുക്കൾ അതുപോലെ തന്നെ മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കന്മാർ പലരും നമ്മുടെ ഈ സംരംഭത്തിന് വലിയ ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ സമയത്ത് ഓർക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ, സഹായിച്ചവർ, ഇതിനു വേണ്ടി ധാരാളം അധ്വാനിച്ചവർ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഓരോ പ്രവർത്തനങ്ങളും ഓരോ വേർ തുള്ളികൾ പോലും അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സവാബുള്ളതാക്കി പടച്ച റബ്ബ് തആല സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത നൂറാനികളാകുന്ന മുതഅല്ലിമീങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഇതിന്റെ മാനേജർമാർ, പ്രിൻസിപ്പൽ തുടങ്ങിയിട്ടുള്ള ധാരാളം ഉസ്താദുമാർ എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുന്നു. അല്ലാഹുവേ, സാധുക്കളാ ഞങ്ങളുടെ പ്രവർത്തനം നിന്റെ കോടതിയിലെത്തുമ്പോൾ വലിയ അമലായി നീ സ്വീകരിക്കുന്നതാക്കി ഞങ്ങൾ നിന്നും സ്വീകരിക്കണേ. റഹ്മാനെ, മകളുടെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. 15 കൊല്ലമായി മക്കളില്ലാത്തതിന്റെ പേരിൽ പ്രത്യേകമായി നേർച്ച കൊടുത്തു വെച്ച് ഇവിടത്തേക്ക് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ ജോലിയിൽ ശമ്പള വർദ്ധനവിന് വേണ്ടി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് കിട്ടാനുള്ള സ്ഥലം വിത്ത് കിട്ടാൻ വേണ്ടി പ്രത്യേകമായി ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം ആളുകൾ അർഹമുർ റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് സാധുക്കളായ ഞങ്ങൾ അവസാന നിമിഷം വരെ കസേരകളിൽ ഇരുന്ന് സഹകരിച്ചിട്ടുള്ള മുഅ്മിനീങ്ങൾ അടക്കം എല്ലാവരെയും നീ കബൂലാക്കണേ. റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിന്റെ പൊരുത്തത്തിലാക്കി നീ സ്വീകരിക്കണേ. അല്ലാഹ്, ഒരുപാട് നൂറാനികളെ സംഭാവന ചെയ്ത ഞങ്ങളുടെ ഈ സ്ഥാപനം, ഒരുപാട് ദാവത്തിന്റെ മേഖലയിൽ തുല്യതയില്ലാത്ത സേവനങ്ങൾ അനുഷ്ഠിച്ച, തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും മറുനാടുകളിലും കാഴ്ചവെച്ചിട്ടുള്ള ഞങ്ങളുടെ നൂറാനികളായ മുതഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാർ, അർഹമുർ റഹീമീനായ അല്ലാഹ് അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ അർഹമായ പ്രതിഫലം നൽകണേ. അല്ലാഹ്, ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് നൂറാനികളെ ഇതുപോലെ ദീനിന്റെ ദഅവത്തിന്റെ മേഖലയിൽ എല്ലാ രാജ്യങ്ങളിലും ചെന്ന് കാര്യങ്ങൾ പറയാൻ, ദീനി ദഅവത്ത് നടത്താൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒരുപാട് നൂറാനികളെ നീ ചിത്തിപ്പിച്ചു തരണേ. അല്ലാഹ്, എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും ചെയ്യണേ. അല്ലാഹ്, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ. അല്ലാഹ്, വിറ്റുപോകാനുള്ളവർ പലതും ആഗ്രഹിച്ചിട്ടുണ്ട്, റബ്ബേ അവർക്കൊക്കെ എന്ത് ഉദ്ദേശത്തിലാണോ അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത് അവരുടെ ഓരോ നേർച്ചയുടെയും സംഭാവനയുടെയും സദഖയുടെയും അതിന്റെ ഫലം അവരുടെ ഉദ്ദേശ ലക്ഷ്യ സാക്ഷാത്കാരത്തിലേക്ക് നീ അതിനെ ഇജാബത്താക്കി മറിച്ചിട്ട് കൊടുക്കണേ. അല്ലാഹ്, വിറ്റുപോകാനുള്ള സാധനങ്ങളും സ്ഥലങ്ങളും നീ വിറ്റുകൊടുക്കണേ. അല്ലാഹ്, കൊല്ലങ്ങളായി കല്യാണം കഴിച്ച് മക്കളില്ലാത്തവർ ഹൈറായ മക്കളെ നൽകണേ. അല്ലാഹ്, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ. അല്ലാഹ്, വിവാഹപ്രായമെത്തിയ ഒരുപാട് ആൺകുട്ടികൾ ഈ പൂനൂരിന്റെ പരിസരത്ത് നൂറുകണക്കിന് ആൺകുട്ടികളും പെൺകുട്ടികളും വിവാഹപ്രായമെത്തിയിട്ടുണ്ട്. അല്ലാഹ്, അവർക്കൊക്കെ അനുയോജ്യമായ ഇണകളെ നീ നൽകണേ. അല്ലാഹ്, ഞങ്ങളുടെ മക്കളെ എല്ലാം എല്ലാ അർത്ഥത്തിലും നീ ഹൈറും വറക്കത്തും നീ ഏറ്റിയേറ്റിത്തരണേ. അല്ലാഹ്, അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടുത്തെ ഉസ്താദുമാരെ പോലെ ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള കാന്റീനിലും മറ്റും വർക്ക് ചെയ്യുന്ന ആ ഭക്ഷണം നിർമ്മിച്ചവർ, ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചവർ, അതിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചവർ എല്ലാവർക്കും നീ ഹൈർ ചെയ്യണേ. അല്ലാഹ്, ആരുടെ പ്രവർത്തനവും ആരുടെ അമലും നീ കുറച്ചു കാണല്ലേ. അല്ലാഹ്, ന്യൂനതകൾ പരിഹരിച്ച് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ നീ ഐശ്വര്യമാക്കണേ. അല്ലാഹ്, എല്ലാ സിഹറിനെ തൊട്ടും ഐനിനെ തൊട്ടും ശൈത്താനിന്റെ ഭദ്രകാളിയുടെ എന്തൊക്കെ മുസീബത്തുണ്ടോ എല്ലാ മുസീബത്തിനെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ പ്രസ്ഥാനത്തെയും ഞങ്ങളുടെ സ്ഥാപനത്തെയും നീ കാത്തു സംരക്ഷിക്കണേ. റഹ്മാനെ, നിന്റെ കാവലല്ല ഞങ്ങൾക്കില്ല, നിന്റേതായ സഹായമല്ലാതെ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നാവുകൊണ്ട് പറയുന്നത് മുഴുവനും ഹഖായ രീതിയിൽ അസറുള്ളതാക്കി നീ മാറ്റിത്തരണേ. അല്ലാഹ്, ഞങ്ങളുടെ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നത് മുഴുവനും നിന്റെ പൊരുത്തത്തിലാക്കി തരണേ. റഹ്മാനെ, നേരത്തെ ശൈഖുന സുൽത്താനുലമ പറഞ്ഞതുപോലെ ഹൃദയം നന്നാകുന്ന മനുഷ്യനാക്കി, കൽബ് നന്നാകുന്ന മനുഷ്യനാക്കി ഞങ്ങളെ നീ വളർത്തിത്തരണേ. റഹ്മാനെ, ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് പ്രവർത്തിച്ചവരുണ്ട്. പടച്ചറബ്ബേ, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർണ്ണമായി സഫലീകരിച്ചു
അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ അതിഥിയായി വന്നിട്ടുള്ള മക്കയിൽ നിന്ന് വന്ന അഹ്ലുബൈത്തിൽപ്പെട്ട മഹാരഥന്മാർ, അവർക്കൊക്കെ വലിയ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ അല്ലാ. ഇവിടെ വന്ന നേതാക്കന്മാർ, ഇവിടെ വന്ന അഹ്ലുബൈത്തീങ്ങൾ എല്ലാവർക്കും നീ ദുനിയാവും ആഖിറും നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെല്ലാം അവരുടെ തണലിലായി, അവരുടെ കീഴിലായി മരണം വരെ സുന്നത്തിയമാത്തിന്റെ അടിയുറച്ച് ഹഖായ രീതിയിൽ ഞങ്ങളെ നീ വളർത്തിത്തരണേ അല്ലാ. അല്ലാഹുമ്മ യസ്സിർ അസീറന വസഹ്ഹിർ ഉമൂറന വഖ്ലി ഹവായിജന വഅദ്ദി ദുയൂനന വബല്ലിഗ് അമാലന വകശിഫ് കുറുബന വഫർജ് ഹുമമന വഹസ്സിൽ മുറാദന വസ്ഫിന വസ്ഫി മർദാന യാ ശാഫിയൽ മർദാ. ഇതിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള ഫോട്ടോഗ്രാഫർമാർ, അതിനുപോലെ തന്നെ മൈക്ക് ഓപ്പറേറ്റർമാർ, അവർക്കൊക്കെ പ്രത്യേകിച്ച് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. റബ്ബന ആതിനാ ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ ആദാബന്നർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹി എല്ലാ ആളുകളും ഒന്ന് മുന്നോട്ട് വരാം ഇൻഷാല്ലാ. മക്കത്തെ തങ്ങളെ കൂടെ നമുക്കൊന്ന് പാടാം. ആ കുട്ടികളും എല്ലാവരും വരും, എല്ലാവരും ചേർന്ന് നമുക്കൊന്ന് പാടാം. വേണമൊരു കസാര എടുത്താൽ ഒരു മുന്നോട്ടിട്ടായി, ഓരോരുത്തർ ഓരോ കസാര ആയിട്ട് വന്നായി. നിൽക്കുകയും ചെയ്യാം. ഒരാളൊരു കസാര മാത്രം എടുക്കാം. ബിസ്മില്ലാ. സീദി മുഹമ്മദ് നാജി അൽ അറബി. അഹ്ലൻ വസഹ്ലൻ ബിക്. يا إمام الرسل يا سندي أنت باب الله معتمدي فبدنياي وآخرتي يا رسول الله معتمدي فبدنياي رسول الله خذ يدي وما رأت عين وليس ترى مثل طه في الورى بشر خير من فوق السماء سرى طاهر يا سندي أنت باب الله معتمدي فبدنيا لا وآخرتي يا رسول الله خذ بيدي قمر طابت ساري وسجايا هو سيرته صفوة الباري وخيرته عدل أهل الحل والحرم يا إمام الرسل يا سندي أنت باب فبدنيا يا وآخرتي يا رسول الله خذ بيدي أيها المشتاق لا تنمي هذه أنوار ذي سنم عن قليل
النبي أنت في الحرم عند خير العرب والعجم يا إمام الرسل يا سندي أنت باب الله معتمدي فبدنيا يا اسمك محمد صلى الله عليه وسلم اسمك محمد صلى الله عليه وسلم يا صلى الله مصطفى محمد صلى الله عليه وسلم اسمك محمد صلى الله يا محمد ونورك نور الكون يا بخت من زارك يا كحيل العين يا بخت من
زارك يا كحيل العين تجلى همومه لو كانت قد حد وحنين. اسمك محمد يا محمد صلى الله عليه ونورك نور الكونين. يا بخت من زارك يا كحيل العين تجلى همومه لو كانت قد أحود وحنين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. زاد شوقي للمدينة لأن ذكره يسعد القلب الحزين. في المدينة ليتنا طول السنين، في المدينة ليتنا طول السنين. زاد شوقي يطرب القلب الحزين. في المدينة ليتنا طول السنين، في المدينة ليتنا طول السنين. يا كل الطيبة حزتم القدر الرفيع، جوكم بالمصطفى فحب عطر الياسمين. في المدينة ليتنا طول السنين، في المدينة ليتنا طول السنين. من زاروا وقال
محل القيام جيب حق مكة حق مكة القيام صلى الله على محمد صلى الله عليه وسلم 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 Yeah.
الحسن مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن ربي واجعل مجتمعنا يا الله آيات حسن الختام يا الله أعطينا ما قد سألنا يا الله من عطاياك الجسام يا الله مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن كريم الأرواح منا يا الله كريم الأرواح منا يا الله بلقى خير الأنام يا الله وبلغ المختار عنا يا الله من صلاة وسلام يا الله مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن بلغ المختار عنا يا الله من صلاة وسلام يا الله وبلغ المختار عنا يا الله من صلاة وسلام يا الله مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن مرحبا يا نور عيني مرحبا مرحبا جد الحسين والحسن اللهم تقبل منا هذه الجلسات والقيامات والأناشيد والمواليد والخطبات والكلمات اللهم انفعنا به اللهم تقبل منا ومن ضيوفنا زيارتهم اللهم تقبل منهم اللهم اشفنا وعافنا واتب علينا جعلنا من عبادك الصالحين يا هي يا قيوم يا ذا الجلال والإكرام اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة وشوق إلى لقائك يا ذا الجلال والإكرام اللهم أحينا حياة العلماء وأمتنا موت الشهداء وشنا في زمرة الأنبياء والأولياء اللهم بارك لنا في شهر شعبان وبلغنا شهر رمضان ووفقنا فيه الصيام والقيام والقيام وتلاوة القرآن اللهم اغفر لنا ولمن مات منا واجعل قبورنا وقبورهم من رياض الجنة ولا اللهم اجمع بيننا وبينهم في دار جناتك ومستقر رحمتك مع عبادك الصالحين اللهم اغفر لحينا وميتنا وشاهدنا وغائبنا وذكرنا وانسانا اللهم من احييتهم منا فاحيه على الاسلام وتوفيتهم منا فتوفه على الايمان برحمتك يا ارحم الراحمين وصلى الله على سيدنا محمد الحمد لله رب العالمين على هذه النيات وعلى ما نوى السلف الصالح وعلى ما نوى الحبيب الأعظم صلى الله عليه وسلم بسر أسرار سورة الفاتحة وإلى حضرة النبي قد تم ما الله مقاصدنا قد تم ما الله مقاصدنا وزال عنا جميع الهام وزال عنا جميع الهام ببركة النور شافعنا ببركة النور شافعنا جهده وفضله علينا عام جهده وفضله علينا عام طابت بذكر مجالسنا طابت بذكر مجالسنا وكم من اللعب علينا وكم من اللعب علينا كم وكم
صفات صفات معنا ونورها بيننا يقسم ونورها بيننا يقسم حاشا إلهي يخيبنا حاشا حاشا إلهي يخيبنا ونهما مع النبي المصطفى الأكرم مع النبي المصطفى الأكرم صلوا صلوا على من به سودنا صلوا على من به سودنا على فصيح كذا وعجام على فصيح وأعجم قدم قدم ما الله مقاصدنا قدم ما الله مقاصدنا وزال عنا جميع അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മർക്കസ് ഗാർഡൻ ആധ്യാത്മിക സമ്മേളനം സമാപനം കുറിക്കുകയാണ്. മാസങ്ങളായി ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദിൻ്റെ ആശീർവാദത്തോടു കൂടെ ബഹുമാനപ്പെട്ട ഇമാം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നൗഫൽ നൂറാനിയും ജലാൽ നൂറാനിയും റിൻഷാദ് നൂറാനിയും എം ജി എസ് എമ്മിലെയും എം എൻ സിയിലെയും ഒക്കെ സ്റ്റാഫ്, വിദ്യാർത്ഥികൾ തുടങ്ങി എല്ലാവരുടെയും അധ്വാനത്തിൻ്റെ ഫലമാണ്. പ്രത്യേകിച്ചും ഈ ഒരു മർക്കസ് ഗാർഡൻ്റെ ഉള്ളിലുള്ള ഇതിനവകാശപ്പെട്ട ആളുകൾക്ക് അപ്പുറം നാട്ടുകാരായ ഒരുപാട് ആളുകളുടെ മുഖങ്ങൾ മനസ്സിലുണ്ട്. ഈ സമ്മേളനം പ്രഖ്യാപിച്ചത് മുതൽ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഈ നാട്ടിലെ ഒരുപാട് നല്ലവരായ സഹോദരന്മാർ സുഹൃത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വതാല അവർക്കൊക്കെ മതിയായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. ഈ സമ്മേളനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ബറക്കത്തും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ നാട്ടുകാരും അതുപോലെ എസ് വൈ എസിൻ്റെയും എസ് എസ്